ഹരേ രാമ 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 ഹരേ ഹരേ. ജയ പ്രഭുപദ ജയ പ്രഭുപദ ജയ പ്രഭുപദ ജയ പ്രഭുപദ ജയ ഗുരുദേവ ജയ ഗുരുദേവ ജയ ഗുരുദേവ ജയ ഗുരുദേവ. നിത്തായ് ഗൗര ഹരി ബോൾ ഹരി ബോൾ ഹരി ബോൾ. നിത്തായ് ഗൗര ഹരി ബോൾ. ഹരേ കൃഷ്ണ. മാതാശ്രീ പ്രണാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഇന്ന് അധ്യായം 11 വിശ്വരൂപം, ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തില് മനസ്സിലാക്കാൻ പോകുന്നത്. അധ്യായം 11 വിശ്വരൂപം. അപ്പോ ഇന്നലെ അധ്യായം 10 വിഭൂതി യോഗത്തെ കുറിച്ച് നമ്മള് പഠിച്ചു. ഭഗവാൻ പറഞ്ഞു തന്നു വിഭൂതികളെ കുറിച്ചൊക്കെ. അപ്പൊ ഭഗവാന്റെ വിഭൂതികളൊക്കെ കണ്ടപ്പോ അർജുനൻ എന്താണ് തോന്നുന്നത്? അർജുനൻ ഭഗവാന്റെ ഈ വിഭൂതികളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ അർജുനന് ഭഗവാന്റെ വിശ്വരൂപം കാണണം എന്ന് ആഗ്രഹം തോന്നാണ്. ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ വിഭൂതികളും അടങ്ങിയിട്ടുള്ള എല്ലാതും ഉള്ള ഭഗവാന്റെ ആ വിശ്വരൂപം കാണണം എന്ന് ആരാഗ്രഹിക്കുകയാണ്? അർജുനൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ അത് അങ്ങനെ ഭഗവാന്റെ വിശ്വരൂപം അർജുനന് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഇതിൽ കഴിഞ്ഞ അധ്യായത്തിൽ നമുക്ക് ഒരു കാര്യം കൂടി മനസ്സിലായി. ഭഗവാൻ ആരാണ്? ഭഗവാൻ അവതാരമല്ല, ഭഗവാൻ അവതാരിയാണ് അല്ലെ. ഭഗവാനിൽ നിന്നാണ് എല്ലാ അവതാരങ്ങളും ഉണ്ടാകുന്നതെന്ന് മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ ആരാണ്? ഭഗവാൻ അവതാരിയാണെന്ന് നമുക്ക് കഴിഞ്ഞ അധ്യായത്തിലൂടെ മനസ്സിലായി. നമുക്ക് നോക്കാം 11ാമത്തെ അധ്യായം വിശ്വരൂപം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 1. വിശ്വരൂപം. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മ സംചിതം യത്യോ യുക്തം ഭജസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പൊ അർജുനൻ എന്താ പറഞ്ഞത്? പരമഗുഹ്യങ്ങളായ പരമരഹസ്യങ്ങളായ ഈ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങളെല്ലാം ഇപ്പോൾ തീർന്നിരിക്കുന്നു എന്ന് പറയാണ്. അപ്പൊ അർജുനൻ ഉണ്ടായിരുന്ന എല്ലാ സംശയങ്ങളും തീർന്നു. ഭഗവാൻ പരമരഹസ്യമായിട്ടുള്ള ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ചുള്ള ആ ഉപദേശങ്ങൾ നൽകിയപ്പോ അർജുനന്റെ മനസ്സിലുണ്ടായിരുന്ന എല്ലാ വ്യാമോഹങ്ങളും
തീർന്നു. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ഇനി അർജുനന്റെ എല്ലാ സംശയങ്ങളൊക്കെ തീർന്നു എന്ന് പറയാണ്. അപ്പൊ സർവ്വ സൃഷ്ടികളുടെയും കാരണത്തിന് കാരണമായത് ഭഗവാൻ കൃഷ്ണനാണെന്ന് കഴിഞ്ഞ അധ്യായത്തിലൂടെ അർജുനന് കാണിച്ചു കൊടുത്തു. അപ്പൊ ഇനി ഈ അധ്യായത്തിൽ അത് ഡീറ്റെയിൽ ആയിട്ട് ഭഗവാന്റെ വിശ്വരൂപത്തിലൂടെ പറഞ്ഞു തരാണ്. അപ്പൊ എല്ലാത്തിനും കാരണം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ അർജുനന്റെ സംശയങ്ങളൊക്കെ തീരാണ്. അപ്പൊ നമുക്ക് അതിന്ന് ഈ അധ്യായത്തിൽ നമുക്ക് മനസ്സിലാക്കാണ് ഈ ഭഗവാൻ ആരാണ്? ഭഗവാൻ അവതാരമല്ല, ഭഗവാൻ അവതാരിയാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാ ദേവന്മാരും അവതരിക്കുന്നതെന്ന് ഭഗവാൻ നമുക്ക് മനസ്സിലാക്കി തരണം. ഭഗവാന്റെ എന്താ പറഞ്ഞ കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ഈ വിഷ്ണുകളൊക്കെ വരുന്നത് ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്ന് തന്നെയാണ്. അപ്പൊ ഭഗവാൻ അർജുനനെ സംബന്ധിച്ചിടത്തോളം അർജുനൻ ഇപ്പൊ എന്താണ്? അർജുനന്റെ വ്യാമോഹം എല്ലാം തീർന്നു എന്നാണ് അർജുനൻ പറയുന്നത്. കാരണം ഇത്രയും നേരം ഒരു സുഹൃത്തായിട്ട് മാത്രം ആയിരുന്നു കണ്ടുകൊണ്ടിരുന്നതില്ല. സുഹൃത്തായി, പിന്നെ അത് കഴിഞ്ഞിട്ട് ഗുരുവായി. പക്ഷെ എന്നിരുന്നാലും ഇത്രയും അർജുനന് മനസ്സിലായിണ്ടായിരുന്നില്ല. കാരണം എന്താണ്? സാധാരണ ഒരു മനുഷ്യൻ എന്ന നിലയിലല്ല, സകലതിന്റെയും സ്രോതസ് എന്ന നിലയിലാണ് അദ്ദേഹം ഇപ്പോൾ ആരെ കാണുന്നത്? ഭഗവാനെ കാണുന്നത്. ഇതിൽ നിന്ന് അർജുനന് ശരിക്കും ഭഗവാൻ ആരാണെന്നുള്ളൊരു ബോധോദയം ഉണ്ടായിരിക്കുന്നെന്ന് പറയണം. ഏവമേതത് യഥാർത്ഥത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപമൈശ്വര്യം പുരുഷോത്തമ. ഹേ പരമപുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങു തന്നെ സ്വയം വിവരിച്ചതുപോലുള്ള അവിടത്തെ യഥാർത്ഥ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അർജുനൻ ഭഗവാനോട് എന്താ പറയുന്നത്? അങ്ങു തന്നെ സ്വയം വിവരിച്ചതുപോലുള്ള അവിടത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാനായിട്ട് ആഗ്രഹമുണ്ടെന്ന് പറയാണ്. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്, ഭഗവാൻ ഈ വിവരിച്ച പോലുള്ള ഭഗവാന്റെ ആ രൂപം, വിരാട് രൂപം, വിശ്വരൂപം കാണണമെന്ന് അർജുനൻ ആഗ്രഹമുണ്ടെന്ന് പറയാണ്. അർജുനൻ ഭഗവാന്റെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് പ്രചോദിതനായിട്ടാണ് അർജുനൻ ചോദിക്കുന്നതെന്നല്ല പറയുന്നത്. കാരണം അർജുനൻ എന്താണ് ചോദിക്കുന്നത്? ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ മാത്രം ജനങ്ങൾ അല്ലെങ്കിൽ ആരെ കാണും? ഭഗവാനെ കാണും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നാളെ മറ്റുള്ളവർക്ക് വിശ്വാസം ഉണ്ടാക്കാൻ കൂടി വേണ്ടിയാണ് ആര് ഈ ചോദ്യം ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ഇത് വിശ്വരൂപം കാണിക്കണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. കാരണം ഭാവിയിലെ അവതാര പുരുഷന്മാരെന്നൊക്കെ പറഞ്ഞു നടിക്കുന്ന കുറെ പേര് വരുമ്പോ അവരുടെ മുന്നിലെ ഒരു മാനദണ്ഡം എന്ന നിലയിലും ഇതെന്താണ്? ഇത് ഉപയോഗിക്കാം. അതിനു വേണ്ടി കൂടിയാണ് ഭഗവാൻ അർജുനൻ ഭഗവാനോട് എന്ത് പറയുന്നത്? വിശ്വരൂപം കാണണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. കാരണം ഭാവിയിൽ ഉണ്ടാക്കിയേക്കാവുന്ന ആ പ്രോബ്ലംസ്, അങ്ങനത്തെ കാര്യങ്ങൾ കൂടി ഒഴിവാക്കാൻ വേണ്ടി കൂടിയാണ് അർജുനൻ ഭഗവാനോട് ഭഗവാന്റെ വിശ്വരൂപം കാണിക്കാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിച്ചത്. അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച പശ്യമേ പാർത്ഥരൂപാണി ശതശോധാ സഹസ്രശഃ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, പല ആകൃതികളിലും പല വർണ്ണങ്ങളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങള് നീ കണ്ടുകൊള്ളാൻ പറയാണ്. പല ആകൃതിയിലും പല വർണ്ണങ്ങളിലും ഒക്കെ ഉള്ളായിട്ടുള്ള എന്റെ ദിവ്യരൂപം നീ കണ്ടുകൊള്ളൂ. അപ്പൊ അതീന്ദ്രിയമെങ്കിലും പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടി പ്രത്യക്ഷീഭവിച്ചതും ആ നിലയ്ക്ക് ഭൗതിക നിയമം അനുസരിച്ച് കാലാധീനവുമായി വിശ്വരൂപത്തിൽ ഭഗവാനെ ദർശിക്കാനായിട്ട് അർജുനൻ ആഗ്രഹിക്കുകയാണ്. കാരണം അതീന്ദ്രിയമായിട്ടുള്ള രൂപമാണ് അല്ലേത്. പിന്നെന്താണ്? ഭൗതിക പ്രകൃതി ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നു. കൃഷ്ണന്റെ വിശ്വരൂപവും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഭഗവാന്റെ വിശ്വരൂപം എങ്ങനെയാണെന്നാണ് പറയുന്നത്? ഭഗവാന്റെ മറ്റുള്ള രൂപത്തിൽ നിന്ന്, ഭഗവാന്റെ മറ്റു രൂപങ്ങൾ സദാ പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ്. പരവ്യോമം എന്ന് വെച്ചാൽ വൈകുണ്ഠ ലോകങ്ങൾ. ഭഗവാന്റെ മറ്റുള്ള രൂപങ്ങളെല്ലാം എവിടെയാണ്? വൈകുണ്ഠ ലോകങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതാണ്. ഭഗവാന്റെ എന്താണ് പറയാ, നരസിംഹരൂപ അവതാരം ആയിക്കോട്ടെ, ശ്രീരാമസ്വാമിയുടെ അവതാരം ആയിക്കോട്ടെ, ഏതൊക്കെ അവതാരങ്ങളായിക്കോട്ടെ, അതൊക്കെ എന്താണ്? വൈകുണ്ഠ ലോകങ്ങളിൽ ഉള്ളതാണ്. പക്ഷെ ഭഗവാന്റെ വിശ്വരൂപം ഇവയിൽ നിന്നും വ്യത്യസ്തമാണെന്ന് പറയണം. അതിന് എങ്ങനെയാ പറയണത്? ഭൗതിക പ്രകൃതി ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നത് പോലെയാണ് ആരുടെ? ഭഗവാന്റെ വിശ്വരൂപം. അത് ഉണ്ടായി നിന്ന് പോയി, അത്രേ ഉള്ളൂ. കാരണം അത് നമുക്ക് കാണാനായിട്ട് ആ വിശ്വരൂപം പെർമനന്റ് ആയിട്ടുള്ളതല്ല. അത് അർജുനന് കാണിക്കാൻ വേണ്ടി മാത്രം
വന്നു പോയതാണ് ആ രൂപം. അതുകൊണ്ടാണ് അതിനെ എന്ത് പറഞ്ഞിരിക്കുന്നത്, ഭൗതിക പ്രകൃതി ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നത് പോലെ. ഇപ്പൊ ഭഗവാൻ കാരണോദകശായി വിഷ്ണുവിന്റെ ഒരു ശ്വാസം എടുക്കുന്ന സമയം കൊണ്ടാണ് എന്തുണ്ടാകുന്നത്, ഈ ഭൗതിക പ്രകൃതി ആവിർഭവിക്കുകയും അത് കഴിഞ്ഞിട്ട് ആ ശ്വാസം എടുത്ത് അതൊന്ന് നിന്ന് അത് പിന്നെ തിരിച്ച് പുറത്തേക്ക് വിടുന്നുണ്ടല്ലോ. ആ സമയം കൊണ്ട് എന്താ സംഭവിക്കുന്നത്, അത് തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ശ്വാസം ഒന്ന് എടുക്കും, അത് നിൽക്കും, പിന്നെ അത് പോകും. അപ്പൊ അത് അങ്ങനെയാണ് നമ്മൾ എന്ത് നടക്കുന്നത്, മഹാപ്രളയം നടക്കുന്നത് അല്ലെ. അപ്പൊ അതേപോലെ തന്നെയാണ് എന്ത് വരുന്നത്, ഭഗവാന്റെ ഈ ദിവ്യ രൂപം, വിരാട് രൂപം വരുന്നതെന്ന് പറയാണ്. കാരണം അത് ആ ഒരു സമയത്ത് വന്നു ഉണ്ടായി, അത് കഴിഞ്ഞിട്ട് എന്താണ്, അതൊന്ന് ജസ്റ്റ് വന്നു, ഒന്ന് നിന്നു, അർജുനന് കാണിച്ചു, അത് കഴിഞ്ഞിട്ട് അത് പോകാണ് ചെയ്യുന്നത്. അപ്പൊ വിശ്വരൂപം ഒരിക്കലും എന്തായിരുന്നില്ല, നമ്മളെ പരവ്യൂമത്തില് ഉള്ളതല്ല. അത് സ്ഥിരമായിട്ട് കാണുന്ന ഒരു രൂപമല്ല. ഇത് എന്താ പറയണത്, ഭൗതിക പ്രകൃതി ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നത് പോലെയുള്ള ഒരു രൂപം മാത്രമാണ് എന്ത്, അതുള്ളതാണ്. പക്ഷെ അതിങ്ങനെ കാണാവുന്നതല്ല എന്ന് പറയുന്നത്. അപ്പൊ അതാണ് ഭഗവാന്റെ വിശ്വരൂപം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പറയുന്ന ഭൗതിക പ്രകൃതി ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യാന്ന് പറയുമ്പോൾ ഭഗവാൻ ഒരു ശ്വാസം എടുക്കുമ്പോ എന്താ സംഭവിക്കുന്നത്, ഒരു ബ്രഹ്മാണ്ടത്തിന്റെ കാര്യം നമ്മൾ കുറെ ബ്രഹ്മാണ്ടങ്ങളെ കുറിച്ച് പറഞ്ഞില്ല, അതിലൊരു ബ്രഹ്മാണ്ടം എടുത്തു കഴിഞ്ഞാല് അവിടെ എന്താ നടക്കുന്നത്, അത് ആവിർഭവിക്കുന്നു, അത് ഉണ്ടാകുന്നു, അത് കഴിഞ്ഞിട്ട് ഒന്ന് നിന്നിട്ട് പിന്നെ അത് തിരിച്ചു പോകുന്നു. അതാണ് എന്ത് സംഭവിക്കുന്നത്, നമ്മളെ ഒരു മഹാപ്രളയമായിട്ട് വരുന്നത്. അപ്പൊ അതേപോലെ തന്നെയാണ് എന്ത് നടക്കുന്നത്, ഈ ഭഗവാന്റെ വിശ്വരൂപം നടക്കുന്നത്. അതൊന്ന് വന്നു, അത് നിന്നു, അത് കണ്ടുപോയി. അർജുനന് കണ്ട് അത് കഴിഞ്ഞതിന് ശേഷം അത് തിരിച്ചുപോയി. അതാണ് അതിനെ പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നതല്ല എന്ന് പറയാൻ കാരണം. അപ്പൊ ഭഗവാന്റെ വിശ്വരൂപം അങ്ങനെയുള്ളതല്ല. അത് ഒരു ഭക്തന് സാധാരണ ഭഗവാനെ ദർശിക്കാനായിട്ട്, ഭഗവാന്റെ വിശ്വരൂപം ദർശിക്കാനായിട്ടല്ല ഭക്തന്മാർക്ക് ഇഷ്ടം. എപ്പോഴും എന്താണ്, ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം ദർശിക്കാനാണ് ഇഷ്ടമുള്ളത്. പക്ഷെ ഭഗവാനെ ആ വിശ്വരൂപത്തിൽ കാണാൻ അർജുനൻ ആഗ്രഹിച്ച ഒറ്റ കാരണം കൊണ്ടാണ് ഭഗവാൻ ആ ഒരു രൂപം ആർക്ക് കാണിച്ചു കൊടുക്കുന്നത്, അർജുനന് കാണിച്ചു കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ കാരണം നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തില് പറഞ്ഞു. പിന്നെ ആ വിശ്വരൂപം കാണണം എന്ന് വെച്ചാൽ എന്താണ് പറയണത്, നതു മാം ശക്യസേ ദ്രഷ്ടു മനേനൈവാസ ചക്ഷുഷ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യ മേ യോഗമൈശ്വര്യം. പക്ഷേ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു, എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളു. പക്ഷെ എന്താണ്, നിന്റെ ഈ നേത്രങ്ങൾ കൊണ്ട് ആരെ കാണാൻ സാധിക്കുന്നില്ല, ഈ വിശ്വരൂപം കാണാനായിട്ട് സാധിക്കുന്നില്ല. സാധാരണ നേത്രങ്ങൾ കൊണ്ട്, ഭൗതികമായിട്ടുള്ള മാംസചക്ഷുസുകൾ കൊണ്ട് നമുക്ക് എന്ത് കാണാൻ സാധിക്കുന്നില്ല, ഈ വിശ്വരൂപം കാണാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു, എന്റെ വിഭൂതികളെല്ലാം യഥേഷ്ടം കാണാനായിട്ട് സാധിക്കുന്ന രീതിയിലുള്ള ദിവ്യ ചക്ഷുസ് ഞാൻ നിനക്ക് തരാമെന്ന് ആര് പറയാണ്, ഭഗവാനിവിടെ പറയാണ്. അതായത് നമ്മള് മനസ്സുകൊണ്ടല്ല, ആത്മീയ നേത്രങ്ങൾ കൊണ്ടാണ് വിശ്വരൂപം ദർശിക്കേണ്ടതെന്ന് പറയാണ്. കാരണം ആത്മീയമായിട്ടുള്ള നേത്രങ്ങൾ കൊണ്ട് ആയിരിക്കണം വിശ്വരൂപം ദർശിക്കേണ്ടത്. കൃഷ്ണന്റെ വിശ്വരൂപം മനസ്സുകൊണ്ടല്ല ദർശിക്കേണ്ടത് എന്ന് ഭഗവാനോട് പറയുകയാണ് ഇരുന്നിട്ട്. അപ്പൊ അത് കാണാനായിട്ട് നമ്മുടെ സാധാരണ നേത്രങ്ങൾ കൊണ്ട്, മാംസചക്ഷുസുകൾ കൊണ്ട് കാണാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഭഗവാൻ അവിടെ അർജുനന് ദിവ്യ ചക്ഷുസ് നൽകാണ് ചെയ്യുന്നത്. സാധാരണ നേത്രങ്ങൾ, ഇത് നമുക്ക് സാധാരണ നേത്രങ്ങൾക്ക് കുറെ പരിമിതികളുണ്ട്. നമുക്ക് പരിമിതികൾ ഉണ്ടല്ലേ, നമുക്ക് ഈ ഭൗതിക ലോകത്തിലുള്ള ഈ ഏറ്റവും ചെറിയ വസ്തുക്കൾ കാണണമെങ്കിൽ നമുക്ക് ഈ എന്താണ് പറഞ്ഞ ഈ ടെലസ്കോപ്പ്, സൂക്ഷ്മദർശിനി പോലുള്ള ഉപകരണങ്ങളൊക്കെ ആവശ്യമാണ്. ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് കുറെ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോ അതുകൊണ്ട് ഇത് ഭൗതിക ലോകത്തിലുള്ള നമുക്കൊന്നും കാണാൻ തന്നെ നമ്മളുടെ ഈ നമ്മളുടെ കണ്ണുകൾക്ക് തന്നെ കുറെ ലിമിറ്റേഷൻസ് ഉണ്ട് അല്ലെ. ഇപ്പൊ നമ്മളുടെ ഇതൊക്കെ അപൂർണങ്ങളാണെന്നാ പറയുന്നത്. ഇപ്പൊ നമ്മൾ നോക്കിയ ഒരു ആപ്പിളിന്റെ യഥാർത്ഥ സ്ഥിതി നമുക്ക് മനസ്സിലാകുന്നുണ്ട്. നമ്മൾ നോക്കുമ്പോ അത് ആ പിക്ചറിൽ നോക്കുമ്പോ, ആ കണ്ണാടിയിൽ നോക്കുമ്പോ എങ്ങനെ കാണുന്നത്, അത് ഫുൾ ഒരു ആപ്പിൾ ആയിട്ടാണ് തോന്നുന്നത്. പക്ഷെ അതിന്റെ ഒരു സൈഡ് എന്താണ്, അത് നമ്മ കഴിച്ചു വെച്ചിരിക്കുകയാണല്ലേ, പക്ഷെ അത് നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ നമ്മളുടെ ഇന്ദ്രിയങ്ങളൊക്കെ എങ്ങനെയാണ്, പരിപൂർണമല്ല, അതൊക്കെ അപൂർണമാണെന്ന് പറയണം. ഒരു ഉത്തമ ഭക്തൻ വിശ്വരൂപം ആഗ്രഹിക്കുന്നില്ല. അർജുനൻ കൃഷ്ണന്റെ പ്രസ്താവനകളെ സാധൂകരിക്കണമായിരുന്നു. അതോടൊപ്പം ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം താൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന്. കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമായോ ദാർശനികമായോ അല്ല, യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണ് വെളിപ്പെടുത്തുകയും ചെയ്തു.
അപ്പൊ അർജുനൻ അതായത് ഉത്തമ ഭക്തൻ ഭഗവാന്റെ വിശ്വരൂപം കാണാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അതോടൊപ്പം ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം. ഉത്തമ ഭക്തന്മാർ ഒരിക്കലും ഭഗവാന്റെ വിശ്വരൂപം ദർശിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകാറില്ല. കാരണം അവരെന്താണ് പറയുന്നത്? പക്ഷേ എന്തുകൊണ്ടാണ് അർജുനൻ അത് ആഗ്രഹിച്ചത്? ഭാവിയില് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഭഗവാൻ ആരാണ്, പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് അത് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അർജുനൻ ആ ഒരു കാര്യം ആവശ്യപ്പെട്ടത്. യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് അർജുനൻ എന്താഗ്രഹിച്ചത്? ഭഗവാന്റെ വിശ്വരൂപം കാണാനായി ആഗ്രഹിച്ചത്. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേക ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ദിവ്യങ്ങളായ പുഷ്പമാലിന്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരിക്കുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരിക്കുന്നു. അത്ഭുതാവഹവും തേജാമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. അപ്പൊ എന്തെങ്കിൽ ആ വിശ്വരൂപം കണ്ടിട്ട് ആ വിശ്വരൂപത്തിന്റെ വർണ്ണന നടക്കാണ്. സഞ്ജയനാണ് പറയുന്നത് ഭഗവാന്റെ വിശ്വരൂപം എങ്ങനെയാണ് അർജുനന് പ്രത്യക്ഷപ്പെടുത്തി എന്നുള്ളത് പറയാണ്. ആ വിശ്വരൂപത്തില് അനേകം ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. അപ്പൊ അനേകം ദിവ്യായുധങ്ങൾ, അനേകം ആഭരണങ്ങളാല്, ദിവ്യമായിട്ടുള്ള ആഭരണങ്ങളാല് അലങ്കൃതമായിട്ടുള്ള ആ രൂപം അനേകം ദിവ്യമായിട്ടുള്ള ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. പിന്നെ ദിവ്യങ്ങളായ പുഷ്പമാലിന്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരിക്കുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരിക്കുന്നു. അത്ഭുതാവഹവും തേജാമയവും അമേയവും സർവ്വവ്യാപ്തവുമായിരുന്ന രൂപം. അപ്പോ വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു രൂപമാണ് അർജുനൻ അവിടെ കണ്ടത്. വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അപ്പൊ അർജുനൻ കണ്ട ഇതെന്തൊക്കെയാണ്? കൈകള്, കണ്ണുകള്, മുഖങ്ങള്, പാദങ്ങള്, ഇതിലൊന്നും എണ്ണമില്ല. അത്രയും എണ്ണമില്ലാത്തത്രയും രൂപമാണ് അർജുനൻ കണ്ടത്. പിന്നെ പ്രപഞ്ചത്തിൽ എങ്ങായിട്ട് ചെതറിക്കെടുക്കുന്നു ആ ആവിഷ്കാരങ്ങൾ മുഴുവനും. പക്ഷെ ഭഗവാന്റെ കാരുണ്യം കൊണ്ടെന്താണ് അത് ഒരിടത്ത് നിന്നുകൊണ്ട് കാണാനായിട്ട് അർജുനന് സാധിക്കണം. അപ്പൊ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കാണെന്ത്? ഭഗവാന്റെ ആ വിശ്വരൂപം. പക്ഷെ ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ അർജുനൻ അത് കാണാനായിട്ട് സാധിക്കാണ്. അത് എന്താണ് കാരണം? ഭഗവാന്റെ ആ ഒരു കാരുണ്യം കൊണ്ടാണ് പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ അർജുനൻ ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് കാണാനായിട്ട് സാധിച്ചതെന്ന് പറയുന്നു. സർവ്വവ്യാപ്തവുമായിരുന്നു ആ രൂപം എന്ന് പറയുന്നു. പിന്നെ അത്ഭുതവുമായിരുന്നു. പിന്നെന്താ പറയണത്? ആയിരം സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. അപ്പൊ എന്താ ഇവിടെ പറയണത്? ആയിരം സൂര്യന്മാര്, ഒരു സൂര്യൻ ഉദിച്ചാൽ തന്നെ നമുക്കറിയാലോ എങ്ങനെയാണ് നമുക്കിവിടെ പ്രകാശത്തിന്റെ കാര്യം മനസ്സിലാകുന്നതാണ്. അപ്പൊ 1000 സൂര്യന്മാർ ഒരുമിച്ച് ഉദിച്ചാലുള്ളത് എങ്ങനെയായിരിക്കും? അത്രയും വിവരിക്കാൻ പറ്റുന്നില്ല. അത്രയും പ്രകാശം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം എന്ന് അർജുനൻ പറയണം. അപ്പൊ വിവരിക്കാൻ കഴിയാത്ത ഒന്നായിരുന്നു അർജുനൻ കണ്ടായ ഒരു ദൃശ്യം എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത് ഇവിടെ. ഇത് സഞ്ജയനാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അപ്പൊ അത് ആ കണ്ട രൂപത്തെ കുറിച്ച് ധൃതരാഷ്ട്രക്കാണ് പറഞ്ഞു കൊടുക്കുന്നത്. ധൃതരാഷ്ട്ര ജന്മന അന്ധനാണ് അല്ലെ. അന്ധനായത് കൊണ്ട് തന്നെ അത് ആ രൂപത്തെ കുറിച്ച് വർണ്ണിക്കാനായിട്ട് ആർക്ക് സാധിക്കുന്നില്ല? സഞ്ജയന് സാധിക്കുന്നില്ല. അപ്പൊ ആ കണ്ട രൂപത്തില് അതെങ്ങനെയാണ് വർണ്ണിച്ചു കൊടുക്കേണ്ടതെന്ന് അത്രയും കഷ്ടപ്പെടാണ് ആരുടെ? സഞ്ജയൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് കഷ്ടപ്പെടാണ്. ആ സഞ്ജയൻ എന്താ പറയുക, ഊഹിക്കാവുന്ന ഒരു പ്രതിഭാസത്തിന് 1000 സൂര്യന്മാരുടെ ഒരുമിച്ചുള്ള ഉദയത്തോട് ഉപമിച്ചുകൊണ്ടാണ് ആര് പറഞ്ഞു കൊടുക്കുന്നത്? സഞ്ജയനോട് പറഞ്ഞു കൊടുക്കുന്നത്. കാരണം അത്രയും അതെങ്ങനെയാണ് പറയേണ്ടതെന്നുള്ളത് ആർക്ക് മനസ്സിലാകുന്നില്ല? സഞ്ജയന് മനസ്സിലാകുന്നില്ല, ധൃതരാഷ്ട്രടുത്ത്. അപ്പൊ അത്രയും എന്താ പറയുന്ന സൂര്യന്റെ ആ 1000 സൂര്യൻ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തിനോട് തുല്യമായിരുന്നു. അങ്ങനെ പറഞ്ഞിട്ടാണത് കമ്പാരിസൺ ചെയ്ത് പറഞ്ഞത്. എന്ത്? ഭഗവാന്റെ ഈ പ്രഭാപൂരം, വിശ്വരൂപം. അർജുന ഉവാച പശ്യാമി ദേവസ്തവ
പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂതവിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീം ച സർവാനു രകാംശ്ച ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ ഇരുന്നരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും കാണുന്നു. അപ്പൊ അർജുനൻ ഇനി ആരൊക്കെ കാണുന്നെന്ന് അർജുനൻ പറയാണ്. അപ്പൊ അർജുനൻ എന്താ പറയണത്? അർജുനൻ ഭഗവാന്റെ അടുത്ത് പറയാണ്, കൃഷ്ണ, അവിടത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. അപ്പൊ അർജുനൻ ഭഗവാന്റെ ശരീരത്തിൽ എല്ലാ ദേവന്മാരെയും കാണാണ്, അതേപോലെ തന്നെ എല്ലാ ജീവാത്മാക്കളെ ജീവജാലങ്ങളെയും കാണാണ്. പിന്നെ മാത്രമല്ല താമരപ്പൂവിൽ നിന്നരുളുന്ന ബ്രഹ്മദേവനെ കാണുന്നു, ശിവനെ കാണുന്നു, ഋഷികൾ, ദിവ്യ സർപ്പങ്ങൾ എന്നിവയെയും കാണുന്നു. അപ്പോ എല്ലാവരും ഭഗവാന്റെ ആ വിശ്വരൂപത്തിൽ ആര് കാണാണ്? അർജുനൻ കാണാണ്. പ്രപഞ്ചത്തിലുള്ളതെല്ലാം അർജുനൻ ഭഗവാനിൽ കാണാണ് ചെയ്യുന്നത്. കാരണം ഭഗവാന്റെ സൃഷ്ടിയാണ്, ഭഗവാനിൽ നിന്നാണ് എല്ലാം വരുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാന്റെ വിശ്വരൂപത്തില് ഈ പ്രപഞ്ചത്തിൽ എന്തൊക്കെയുണ്ടോ ആ പ്രപഞ്ചത്തിലുള്ളതെല്ലാം അവിടെ കാണാണ് അർജുനൻ, ഭഗവാനിൽ തന്നെ കാണാണ്. അതുകൊണ്ട് സൃഷ്ടിജാലത്തിൽ ആദിമാനായ ബ്രഹ്മാവിനെ കണ്ടു. പിന്നെ അതുപോലെ തന്നെ എന്താ പറയാ, പ്രപഞ്ചത്തിന്റെ അധസ്ഥലങ്ങളിൽ ഗർഭോദകശായി വിഷ്ണുവിന്, പിന്നെ ഗർഭോദകശായി വിഷ്ണു ശയിക്കുന്നത് എവിടെയാണ്? അനന്തന്റെ മേത്തിൽ. ആ ദിവ്യ സർപ്പത്തെ കണ്ടു. ഇതൊക്കെ ആര് കണ്ടു എന്ന് പറയാണ്? അർജുനൻ പറയാണ്. ഇതിനൊക്കെ എവിടെ കണ്ടു? ഭഗവാന്റെ ആ വിശ്വരൂപത്തിൽ അർജുനൻ കണ്ടു. പിന്നെ ശിവനെ കണ്ടു, ഋഷികളെ കണ്ടു, ബ്രഹ്മദേവനെ കണ്ടു, താമരപ്പൂവിലിരിക്കുന്ന ബ്രഹ്മദേവനെ. ഇത് മുഴുവനും ആര്? അർജുനൻ ആ വിശ്വരൂപത്തില് കാണുന്നു എന്ന് പറയാണ്. അല്ലയോ ജഗന്നാഥ, വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, ആദിയോ മധ്യമോ അന്തമോ ഈ കാണുന്നില്ല. ഇനി എന്താ പറയണത്? ഈ വിശ്വരൂപ, ഭഗവാനെ വിളിക്കാണ്, വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകൾക്ക് എണ്ണം വരുന്നില്ല, ഉദരങ്ങള്, വായുകള്, കണ്ണുകള് ഉരുത്തിരിഞ്ഞു വരുന്നതായിട്ട് ആർക്ക് തോന്നാണ്? അർജുനന് തോന്നാണ്. ഇവയ്ക്ക് അവസാനമില്ല, ആദിയോ, അതിനൊന്നും ആദ്യമില്ല, മധ്യവുമില്ല, അന്തമോ കാണുന്നില്ല. ഇതിന്റെ ഒരു ഫസ്റ്റും ലാസ്റ്റും സെന്ററും ഒന്നും ആർക്ക് മനസ്സിലാകുന്നില്ല? അർജുനന് മനസ്സിലാകുന്നില്ല എന്ന് പറയണ. പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ അനന്തരൂപൻ അത്രേ. അദ്ദേഹത്തിലൂടെ എന്താണ് സർവ പ്രപഞ്ചവും കാണാനായിട്ട് ആർക്ക് സാധിക്കാണ്? ഇപ്പോൾ അർജുനന് സാധിക്കാൻ പറ്റാണ് കാണാനായിട്ട്. ഇനി അടുത്ത ശ്ലോകത്തിൽ പറയാണ്, ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജാമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. ഇനി എന്താ അർജുനൻ പറയുന്നത്? ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. അപ്പൊ ഭഗവാന്റെ ആ രൂപം എന്താ പറയാ, കണ്ണഞ്ചിപ്പിക്കുന്നതാണെന്നാ പറയണത്. ആളിക്കത്തുന്ന അഗ്നിയുടെ പിന്നെ മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം, അതിന്റെയൊക്കെ പ്രകാശം എങ്ങനെയാണ്? നമ്മളെ കണ്ണിലേക്ക് ഇങ്ങനെ അടിക്കുമ്പോ നമുക്കത് കണ്ണ് ഭയങ്കര മിന്നിപ്പോണ പോലത്തെ അല്ല. അപ്പൊ അതേപോലെ കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ രൂപം. എങ്കിലും അങ്ങനെയാണെങ്കിൽ കൂടിയും അർജുനൻ എന്താ പറയണത്? അനേക വിധത്തിലുള്ള കിരീടങ്ങളും പിന്നെ ഗദകളും ചക്രങ്ങളും ഒക്കെ ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. അങ്ങനെ കണ്ണഞ്ചിപ്പിക്കുന്നതാണെങ്കിലും പക്ഷെ ആ ദുർദൃശ്യമാണെന്ന് തോന്നുന്നുണ്ടെങ്കിലും ഞാൻ അങ്ങയുടെ ആ രൂപം എവിടെയും കാണുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ആ രൂപം അർജുനൻ ഇങ്ങനെ കാണാണെന്ന് അർജുനൻ പറയാണ്. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും ഇനി എന്താ സംഭവിക്കുന്നത്? ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരെല്ലാവരും അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുക. ആ ദംഷ്ടകൾക്കിടയിൽ ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞരയുന്നു. ഇനി ഇവിടെ എന്താ പറയുന്നത്? ഇനി ഭഗവാന്റെ ആ രൂപത്തിന്റെ ആ ഗതി അങ്ങോട്ട് മാറ്റാണ് ഭഗവാന്റെ. അപ്പൊ അവിടെ എന്താ സംഭവിക്കുന്നത്? ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും
പിന്നെ അവരെ സഹായിക്കുന്ന രാജാക്കന്മാര് ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോകുന്നത് ആര് കാണാണ്? ഇവിടെ അർജുനൻ കാണാണ്. ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞരയുന്നു. ഇതൊക്കെ ആരാണ്? ഇവിടെ അർജുനൻ കാണണം. അപ്പൊ ആ രൂപത്തിന് ചെറിയൊരു മാറ്റം സംഭവിക്കുകയാണ് ഇപ്പൊ ഇവിടെ. അപ്പൊ എന്താ സംഭവിക്കുന്നത്? അർജുനനോട് പറയാണ്, നീ കാണാനായിട്ട് നിനക്ക് ആഗ്രഹമുള്ളതൊക്കെ കണ്ടുകൊള്ളാന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്ത് ഇപ്പൊ ആ രൂപത്തിൽ ചെറിയൊരു മാറ്റം വരണം. അപ്പോൾ എന്താണ്? പ്രതിപക്ഷത്തിലുള്ള യോദ്ധാക്കളായിട്ടുള്ളതിലെ ഭീഷ്മ, ദ്രോണ, കർണനും പുത്രന്മാരും ഒക്കെ അർജുനനെ സഹായിക്കുന്ന സേനാധിപന്മാരും ഒക്കെ എന്താണ്? ഇവിടെ ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് കടന്നു പോകുന്നതായിട്ട് ആര് കാണാണ്? അർജുനൻ കാണാണ്. കുരുക്ഷേത്രത്തില് ഒത്തുചേർന്ന എല്ലാവരും കുറെ പേര് എന്താണ് ഇപ്പൊ അർജുനൻ കാണാണ് ഇവരൊക്കെ അതിവേഗത്തിൽ ഭഗവാന്റെ വായുക്കുള്ളിലേക്ക് കടന്നു പോകുന്നു. അപ്പൊ അതിലോ ഭഗവാന്റെ ആ ദ്രംഷ്ടയ്ക്കുള്ളിൽ പെട്ടിട്ട് ചിലരുടെ ശിരസ്സുകള് ചതഞ്ഞരഞ്ഞു പോകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നദീപ്രവാഹങ്ങളെയും സമുദ്രത്തിലേക്ക് തന്നെ പാഞ്ഞെടുക്കുന്നത് പോലെ, എങ്ങനെ പറഞ്ഞത്? നദിയുടെ പ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് പോകുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് ഈ യോദ്ധാക്കളെല്ലാം എവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്? ഭഗവാന്റെ ആ വായ്ക്കുള്ളിലേക്ക് കടന്നു കൊണ്ടിരിക്കുകയാണ്. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈയാമ്പാറ്റകൾ അതിവേഗത്തിൽ പറന്നു വന്ന് എങ്ങനെയാണോ കത്തുന്ന തീയിലേക്ക് വീഴുന്നത്, അതേപോലെ തന്നെയാണ് അർജുനൻ എന്ത് തോന്നുന്നത്? ഇവരൊക്കെ ഭഗവാന്റെ വായുള്ളിലേക്ക് പോയിട്ട് അവരൊക്കെ നശിക്കുന്നതായിട്ട് അർജുനൻ കാണാണ്. അപ്പൊ അതൊക്കെ കണ്ടിട്ട് അർജുനൻ ഇപ്പൊ എന്താ സംഭവിക്കുന്നത്? അപ്പൊ അർജുനന് പേടിയാവാണ് ഇതൊക്കെ കണ്ടപ്പോ അല്ലെ. അപ്പൊ അർജുനൻ ചോദിക്കാണ്, ദേവാദിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. അപ്പൊ ആദ്യം വിശ്വരൂപം കണ്ടപ്പോ വിശ്വരൂപത്തിൽ അർജുനൻ ആരാണ്? എല്ലാ ദേവന്മാരെയൊക്കെ കണ്ടപ്പോ അർജുനന് സന്തോഷമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ രൂപത്തിന്റെ ഗതിയൊന്ന് ഭഗവാൻ മാറ്റിയപ്പോഴെന്തായി? കാലരൂപത്തിലാണ് ഭഗവാൻ വരുന്നത്. അപ്പൊ പറയാണ്, ഇനിയിപ്പോ ഭഗവാൻ പറയൂ. അപ്പൊ ഭഗവാൻ മാറ്റിയപ്പോ എന്താണ്? അർജുനന് പേടിയായി. അപ്പോഴാണ് അർജുനൻ എന്തൊക്കെ കാണുന്നത്? ഈ പറഞ്ഞ ഇവരൊക്കെ ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് കടന്നു പോകുന്നതായിട്ട് കണ്ടത്. അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കാണ്, ദേവാദിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ എന്ന് പറയാണ്. ഞാൻ പ്രണമിക്കുന്നു, എന്നിൽ കനിയണമേ, ആദിപുരുഷനായ അങ്ങയെ എനിക്കറിയണം, അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. അർജുനൻ ഭഗവാനോട് എന്താ പറയണത്? ദേവാദിദേവ. അപ്പൊ ഭഗവാനെ വിളിക്കുന്നത് ദേവാദിദേവ. കാരണം അർജുനന് മനസ്സിലായി എല്ലാ ദേവന്മാരുടെയും അധിപനാണ്, നാഥനാണെന്ന് അർജുനന് മനസ്സിലായി. കാരണം എല്ലാവരും ഭഗവാനിൽ നിന്ന് തന്നെയാണ് വന്നത്, എല്ലാവരും ഭഗവാനിൽ തന്നെയാണ് ഇരിക്കുന്നത് എന്നിപ്പോ അർജുനൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അർജുനൻ ഭഗവാനെ വിളിക്കുകയാണ്, ദേവാദിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, അങ്ങ് ആരാണെന്ന് എനിക്ക് പറഞ്ഞു തരൂ. കാരണം ഞാൻ അങ്ങയെ പ്രണമിക്കുന്നു, എന്നിൽ കനിയണമെന്നാ പറയണത്. ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം, അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ ആ ഭഗവാൻ ആദി പുരുഷനാണെന്നുള്ളത് അർജുനന് മനസ്സിലായി. അപ്പൊ അർജുനൻ പറയാണ്, എനിക്ക് അങ്ങയെ കുറിച്ച് അറിയണം, പിന്നെ അങ്ങയുടെ ദൗത്യം എന്തെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ഭഗവാന്റെ ദൗത്യം എന്താണെന്നുള്ളത് അർജുനന് മനസ്സിലാകുന്നില്ല. അത് എന്താണെന്നാണ് അർജുനൻ ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനെ ഭഗവാൻ എന്താ പറയണത്? കാലോസ്മി, കാലമാണെന്നാ പറയുന്നത്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. അപ്പോ എല്ലാ ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു എന്ന് പറയാണ് ഭഗവാൻ ഇവിടെ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ രണ്ട് കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ ഏവരും കൊല്ലപ്പെടും. ഇവിടെ എന്താ പറഞ്ഞത്? അർജുനനോട് ഭഗവാൻ പറയാണ്, ഞാൻ ആരാണ്? ഞാൻ കാലമാണ്, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. അപ്പോ നിങ്ങള് പാണ്ഡവരൊഴികെയുള്ള ബാക്കി എല്ലാവരും എന്താവെന്ന് പറയണത്? അവരൊക്കെ കൊല്ലപ്പെടുമെന്ന് അർജുനനോട് ഭഗവാൻ പറയാണ്. അപ്പൊ ഞാൻ ആരാണ്? ഞാൻ കാലമാണ്, പിന്നെ ഈ ജനങ്ങളെല്ലാം നശിപ്പിക്കാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നതെന്ന് ഭഗവാൻ അർജുനനോട് പറയണം. അപ്പൊ കൃഷ്ണൻ തന്റെ സുഹൃത്താണെന്നും ഭഗവാനാണെന്നും ഇപ്പൊ ആർക്കറിയാം? സുഹൃത്താണ്, അതുപോലെ തന്നെ ഭഗവാനാണെന്നുള്ളതും അർജുനൻ അറിയാം. അപ്പൊ എങ്കിലും കൃഷ്ണന്റെ ഈ വിവിധ തരത്തിലുള്ള ഇങ്ങനെ രൂപം കണ്ടപ്പോ അർജുനൻ എന്താ സംഭവിക്കുന്നത്? അർജുനൻ അമ്പരന്ന് പോയി, പേടിച്ചു പോയി. അതുകൊണ്ടാണ് ഈ പറഞ്ഞ സംഹാര ശക്തിയായിട്ട് വന്ന ഈ കാലരൂപത്തിൽ കണ്ടപ്പോ ഭഗവാനോട് ചോദിക്കുന്നത്, ഭഗവാന്റെ ദൗത്യം, യഥാർത്ഥ ദൗത്യം എന്താണെന്ന് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്.
അപ്പൊ അത് പറയാണ് ഇവിടെ. ഒരിക്കലും നമ്മൾ എന്താ പറയണത്, ഒരിക്കൽ ബ്രാഹ്മണരും ക്ഷത്രിയരും എന്താ പറയണെന്ന് വെച്ചാൽ കഠോപനിഷത്തിൽ പറയുന്നതാണ്, ഒരിക്കല് ബ്രാഹ്മണരും ക്ഷത്രിയരും മറ്റെല്ലാവരും പരമപുരുഷന് ഭക്ഷണമായി തീരും. പാണ്ഡവരൊഴികെയുള്ള എല്ലാ പോരാളികളും വധിക്കപ്പെടുമെന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. അർജുനൻ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. യുദ്ധം ചെയ്യാതിരിക്കുകയാണ് നല്ലതെന്നാണ് ആര് ചിന്തിച്ചത്? അർജുനൻ ചിന്തിച്ചത്. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട്, ഇവരൊക്കെ എന്താണ് പറയുന്നത്, മരിക്കാനുള്ളവരാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ പറയാണ് ഭഗവാൻ കാലമാണെന്ന് മാത്രല്ല, ആ സംഹാരപരമായ കാലം എന്താ പറയുന്നത്, സകല പ്രതിഭാസങ്ങളും ഭഗവാന്റെ ഹിതമനുസരിച്ച് മറഞ്ഞു പോകുന്നതാണ്. അതാണ് പ്രകൃതിയുടെ നിയമം. നമ്മളിപ്പോ തന്നെ പറഞ്ഞു, ഭഗവാന്റെ അത് പറഞ്ഞില്ലേ നമ്മൾ, ആവിർഭവിക്കുന്നതും തിരുഭവിക്കുന്നതും ഒക്കെ. അതൊക്കെ അപ്പൊ പറഞ്ഞു വരുന്ന വെച്ചാൽ എല്ലാ ബ്രാഹ്മണന്മാരും ഒരിക്കല്, ക്ഷത്രിയരായിക്കോട്ടെ ബ്രാഹ്മണരായിക്കോട്ടെ മറ്റെല്ലാവരും ഒരിക്കലും എന്താണ്, പരമപുരുഷന് ഭക്ഷണമായി തീരുന്ന പറഞ്ഞത്. ഭഗവാൻ ഒരു പ്രാവശ്യം ശ്വാസം എടുക്കുമ്പോ പിന്നെ അത് പുറത്തേക്ക് വിടുന്ന ആ ഒരു സമയമാണ് നമ്മളെ മഹാപ്രളയം നടക്കുന്നത് പറയുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ എല്ലാവരും എന്താണ്, ഭഗവാന്റെ ഉള്ളിലേക്ക് പോകാണ്. അത് കഴിഞ്ഞിട്ടൊക്കെ തിരിച്ച് വീണ്ടും അതേപോലെ തന്നെ ഭൗതിക പ്രകൃതി വരാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഒരു സമയത്ത് ഭഗവാൻ എന്തായിട്ട് മാറാണ്, എല്ലാവരും ഭക്ഷണമായിട്ട് തീരുമെന്ന് പറയാണ് ഇവിടെ. അപ്പൊ അതിനെ കുറിച്ചാണ് അത് പറഞ്ഞു തരുന്നത് നമുക്ക്. പാണ്ഡവരൊഴികെ 2 കക്ഷിയിൽപ്പെട്ട യോദ്ധാക്കൾ ഏവരും കൊല്ലപ്പെടുമെന്ന് പറയണം. ഈ പാണ്ഡവന്മാരെ ഒഴികെയുള്ള എല്ലാവരും, 2 കക്ഷിയിൽപ്പെട്ട എല്ലാ യോദ്ധാക്കളും കൊല്ലപ്പെടുമെന്നും ഇവിടെ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു. നീ കേവലം ഒരു ആയുധമേ ആകുന്നുള്ളൂ സവ്യസാചീൻ. അപ്പൊ അതുകൊണ്ട് അർജുനനോട് പറയാണ്, ഇവരെല്ലാവരും എന്താ പറയണത്, ഇവരെല്ലാവരും കൊല്ലപ്പെടുമെന്നുള്ളത് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. പാണ്ഡവന്മാരൊഴികെയുള്ള 2 കക്ഷിയിൽപ്പെട്ട എല്ലാ യോദ്ധാക്കളും കൊല്ലപ്പെടും, അത് ഉറപ്പാണ്. അതുകൊണ്ട് നീ എന്ത് ചെയ്യേ, നീ എണീറ്റ് പൊരുതി യശസ് നേടാൻ തയ്യാറാകുമെന്നാ പറയണത്. കാരണം ഇവരെല്ലാവരും ഓൾറെഡി കൊല്ലപ്പെട്ട് കഴിഞ്ഞു. പക്ഷെ എങ്കിലും അതിൻ്റെതായ ഒരു യശസ് ആർക്ക് കിട്ടാനാണ് ഭഗവാൻ നോക്കുന്നത്? അർജുനന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നീ യശസ് നേടാൻ തയ്യാറാകുന്ന പറയണ. ശരിക്കും അർജുനൻ ഭഗവാൻ ഓൾറെഡി എല്ലാവരും വധിച്ചു കഴിഞ്ഞു. ഭഗവാന്റെ ഭക്ഷണമായി കഴിഞ്ഞു എല്ലാവരും. പക്ഷെ എങ്കിലും നീ എന്ത് ചെയ്യണം, നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. യുദ്ധം ചെയ്യുമ്പോ ആ പൊരുതി, ആ യശസ് നീ നേടൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു. നീ കേവലം ഒരു ആയുധമേ ആകുന്നുള്ളൂ. ഭഗവാന്റെ ഒരു ആയുധമായിട്ടാണ് ഇവിടെ പറയുന്നത് ആര്? അർജുനനെ. സവ്യസാചിൻ എന്നാണ് വിളിക്കുന്നത്. അമ്പെയ്യുന്നതിൽ വിദഗ്ധനാണ് ആര്? സവ്യസാചിൻ. അപ്പൊ ശത്രു സംഹാരത്തിന് കഴിവുള്ളവനാണ് അർജുനൻ. അപ്പൊ അതുകൊണ്ട് അർജുനനോട് പറയാണ്, നീ ഒരു ഉപകരണം മാത്രമേ ആകുന്നുള്ളൂ എന്റെ. കാരണം ഞാൻ ഇതൊക്കെ ഓൾറെഡി ചെയ്തു കഴിഞ്ഞു. പക്ഷെ ആ ഒരു പ്രശസ്തി ആർക്ക് കിട്ടാൻ വേണ്ടിയിട്ട്? അർജുനന് കിട്ടാൻ വേണ്ടി ഭഗവാൻ പറയാണ്, നീ അതിനൊരു ഉപകരണം മാത്രമേ ആകുന്നുള്ളൂ. നീ അപ്പോ പൊരുതി നിന്റെ യശസ് നേടാൻ തയ്യാറാകൂ. നീ യുദ്ധം ചെയ്യൂ, പൊരുതി യശസ് നേടാനായിട്ട് തയ്യാറാകൂ എന്ന് പറയാണ്. അപ്പൊ ഭഗവാന്റെ ഉദ്ദേശം എന്താണ്? ഭഗവാൻ എപ്പോഴും പ്രപഞ്ച സൃഷ്ടി നടത്തുന്നത്, സംഹരിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ഭക്തരായ ജീവാത്മാക്കൾക്ക് സ്വധാമമായ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു അവസരം കൊടുക്കാണ് ഇവിടെ ആര് ചെയ്യുന്നത്? ഭഗവാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രപഞ്ചത്തിന്റെ ഈ സൃഷ്ടി സംഹാരങ്ങള് ഭഗവാന്റെ നിയന്ത്രണത്തിൽ തന്നെയാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പൊ കുരുക്ഷേത്ര യുദ്ധം ആയിക്കോട്ടെ, ഇതൊക്കെ ഭഗവാന്റെ ഒരു ആസൂത്രണമാണ് ഇതൊക്കെ. കാരണം ധർമ്മം പുനഃസ്ഥാപിക്കണം. അധർമ്മം തഴച്ചു വളരുമ്പോ ധർമ്മം പുനഃസ്ഥാപിക്കുക എന്നുള്ളത് ഭഗവാനാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഭഗവാൻ ഒരു ആസൂത്രണം ചെയ്യുന്നതാണ് ഇതെല്ലാതും. ഭഗവാനാണ് ഇതൊക്കെ എന്താ പറയണത്, നിർവഹിക്കുന്നത്. ഭഗവാന്റെ ഒരു നിയന്ത്രണത്തിന്റെ കീഴിലാണ്, ഭഗവാന്റെ ഒരു തീരുമാനപ്രകാരമാണ് എല്ലാതും നടക്കുന്നത്. അപ്പൊ ഈ കുരുക്ഷേത്ര യുദ്ധം പോലും നടക്കുന്നത് എന്താണ്? ഭഗവാന്റെ ഒരു തീരുമാനമാണ് അവിടെ അതൊക്കെ നടക്കുന്നത്. കാരണം ധർമ്മം പുനഃസ്ഥാപിക്കേണ്ട സാഹചര്യങ്ങൾ വരുമ്പോൾ ആ ധർമ്മം പുനഃസ്ഥാപിക്കാനും അധർമ്മികളെ നശിപ്പിക്കാനും ഭഗവാൻ അവതരിക്കുന്നു പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഭഗവാൻ ഈ കുരുക്ഷേത്ര യുദ്ധം നടക്കുന്നതെന്ന് പറയുന്നത്. അപ്പൊ ഭക്തരായിട്ടുള്ള ഈ ജീവാത്മാക്കളെ സ്വധാമത്തിലേക്ക്, അതായത് ഭഗവത് പദത്തിലേക്ക് തിരിച്ചെത്താനായിട്ട് അവസരം കൊടുക്കുകയാണ് എന്ത് ചെയ്യുന്നത്? ഭഗവാൻ ഇവിടെ ഈ പ്രപഞ്ച സൃഷ്ടിയിലൂടെ ചെയ്യുന്നത് എന്ന് പറയാണ്. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും
മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. അപ്പൊ അർജുനൻ ഇതൊക്കെ കണ്ടപ്പോ എന്താ പറയണത്? അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ, അങ്ങ് ആരാണെന്നറിയാതെ, അങ്ങയുടെ മഹത്വം എന്തെന്ന് മനസ്സിലാക്കാതെ ഞാൻ എന്ത് ചെയ്താണെന്ന് പറയണത്? സുഹൃത്ത് എന്ന് മാത്രം കരുതിയിട്ട് ഹേ യാദവ, പിന്നെന്താണ് ചങ്ങാതി എന്നെല്ലാം ഞാൻ വിളിച്ചു പോന്നു എന്ന് പറയണം. അപ്പൊ അർജുനന് പ്രയാസം തോന്നാണ്. ഭഗവാൻ ഇത്രയും പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന എല്ലാ ദേവീദേവന്മാരുടെയും അധിപനായിട്ടുള്ള ഈ ഭഗവാനെയാണല്ലോ ഞാൻ എന്ത് പറയണത്? ചങ്ങാതി എന്ന് വിളിച്ചതും യാദവ എന്ന് വിളിച്ചതെന്ന് ഒക്കെ വിളിച്ചു പോകുന്നത് ആലോചിച്ചിട്ട് അർജുനൻ ഇപ്പൊ എന്താണ്? അർജുനന് ഭയങ്കര പ്രയാസം വരാണ്. അർജുനൻ ഭഗവാന്റെ ആ ഒരു മഹത്വം എന്താണെന്ന് മനസ്സിലാക്കാതെയല്ലേ ഞാനിതൊക്കെ ചെയ്തത്. ആ ഒരു സ്നേഹത്താലോ സംഭ്രന്തിയാലോ വിളിച്ചു പോകുന്നതാണെങ്കിലും പക്ഷെ ഇപ്പൊ അർജുനന് ഭയങ്കര കുറ്റബോധം ഫീൽ ചെയ്യാണ്. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്, അങ്ങയെ നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ വിനോദിക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും ഭഗവാനെ ഞാൻ വേണ്ടത്ര മാനിച്ചിട്ടില്ല എന്ന് പറയണം. കാരണം അപഹസിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒക്കെ സമയത്ത് ഭഗവാനെ വളരെയധികം മാനിച്ചതായിട്ട് ആർക്ക് ഫീൽ ചെയ്യാണ്? അർജുനന് ഫീൽ ചെയ്യാണ്. ഭക്ഷണം കഴിക്കുന്ന അവസരങ്ങൾ നമുക്കറിയാം. എന്താ പറയാ, സേനയോരുപയോർ മധ്യ രഥം സ്ഥാപയം അച്യുത എന്ന് പറയുന്നത് എങ്ങനെയാണ്? അതില് പറയുന്നുണ്ട്, എങ്ങനെ പറയുന്നത്? ഭഗവാൻ അർജുനന്റെ തേരാളിയായിട്ട് ഇരിക്കുകയാണല്ലോ. അപ്പൊ പറയാനുള്ള സമയമൊന്നുമില്ല, പെട്ടെന്നാണ് പ്രവർത്തിക്കേണ്ടത്. അപ്പൊ അർജുനൻ ആ തേരിൽ ഇരുന്നുകൊണ്ട് ഇപ്പൊ വലത്തോട്ട് തിരിയണ ഭഗവാന്റെ വലത്ത് തോളിൽ ഒരു ചവിട്ട് കൊടുക്കും, ഇടത്തോട്ട് തിരിയണമെങ്കിൽ ഇടത്ത് തോളിലൊരു ചവിട്ട്. കാരണം അത് പറഞ്ഞ് ഇടത്തോട്ട് തിരിക്കി വലത്തോട്ട് തിരിക്കി തേര് അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് പറയാനുള്ള ഒരു സമയമില്ല. പെട്ടെന്നാണല്ലോ യുദ്ധത്തിൽ ഓരോന്നും ചെയ്യേണ്ടി വരുന്നത്. അപ്പൊ അർജുനൻ അങ്ങനെയാണ് ഭഗവാന്റെ അടുത്ത് ചെയ്യണത്. അപ്പൊ അർജുനൻ ഇപ്പൊ അതൊക്കെ ആലോചിക്കുമ്പോ എന്താണ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യാണ്. കാരണം ഒട്ടും ആ ഒരു ബഹുമാനം കൊടുക്കാതെ, ഒട്ടും റെസ്പെക്ട് കൊടുക്കാണ്ട്, എന്താ പറയണത്, ഓരോ അവസരങ്ങളിലും മാനിക്കാതെയാണ് അർജുനൻ ഭഗവാന്റെ അടുത്ത് പെരുമാറിയതെന്ന് ചിന്തിക്കുകയാണ് അർജുനൻ. അപ്പൊ അതുകൊണ്ട് അർജുനന് ഭയങ്കര പ്രയാസം തോന്നിയിട്ട് അർജുനൻ പറയാണ്, അങ്ങയുടെ മഹത്വം എന്താന്ന് മനസ്സിലാക്കാതെയാണ് ഞാൻ ഇതൊക്കെ ചെയ്തു പോയല്ലോ എന്ന് ആലോചിച്ചിട്ട് അർജുനൻ കുറ്റബോധം തോന്നാണ്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. അപ്പൊ അങ്ങനെ എനിക്ക് അറിയാണ്ട് പറ്റിപ്പോയ ഈ പിഴകൾക്കൊക്കെ ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. അർജുനൻ അത്രയും പ്രയാസം വന്നാണ് ചെയ്യുന്നത്. അപ്പൊ അർജുനൻ ഇവിടെ എന്താ പറയുന്നത്? വിശ്വരൂപത്തില് അർജുനന് ഭഗവാന്റെ ആ രൂപം കണ്ടപ്പോ അർജുനന് ആ ഭഗവാന്റെ ആ ഒരു സ്നേഹബന്ധത്തിന്റെ ആ ഒരു സുഹൃത്ത് ബന്ധത്തില് സ്മരിച്ചുകൊണ്ട് അപ്പൊ പറയാണ് ഇതൊക്കെ. കാരണം ഔപചാരികമായിട്ടല്ലാതെ അനൗപചാരികമായിട്ടാണല്ലോ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതൊക്കെ കണ്ടിട്ട് ആ പ്രയാസം കൊണ്ട് അർജുനൻ ഭഗവാനോട് മാപ്പ് ചോദിക്കുകയാണ് ഇപ്പൊ ഇതിൽ നമ്മൾ പറഞ്ഞത്. അപ്പൊ ഭക്തനും ഭഗവാനും തമ്മിലുള്ള ദിവ്യമായിട്ടുള്ള ഒരു പരസ്പര സ്നേഹബന്ധാണ് അവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. എന്റെ ഈ ഭീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്ത മനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം ഇനി. അപ്പൊ അർജുനന് ഈ ഭഗവാന്റെ ആ രൂപം കണ്ടപ്പോ പേടിയായിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പൊ അർജുനൻ അത് കാണാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അർജുനന് പേടിയാ. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്, ഈ രൂപം മാറ്റിത്തരാൻ പറയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? എന്റെ ഈ ഭീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അപ്പൊ നിനക്ക് എന്റെ ഈ ഭീഭത്സമായിട്ടുള്ള ഈ പേടിപ്പെടുത്തുന്ന എന്റെ രൂപം കണ്ടപ്പോ നിനക്ക് എന്ത് സംഭവിച്ചു? നീ അസ്വസ്ഥനായി, അതുപോലെ തന്നെ സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ എന്നാ പറയുന്നത്. എന്റെ ഭക്തനായ ഇനി സ്വസ്ഥത കൈവരിക്കൂ. നീ സ്വസ്ഥനായിട്ട് ഇരുന്നോളൂ. ഭക്തനായതുകൊണ്ട് നീ സ്വസ്ഥനായിട്ട് ഇരുന്നു കൊള്ളൂ. ശാന്തമനസ്കനായി നിനക്ക് ഇപ്പോൾ ആഗ്രഹിക്കുന്ന ആ രൂപം കാണാന്ന് പറയണം. അപ്പൊ നിനക്ക് ശാന്തമനസ്കനായിക്കൊണ്ട് നീ ആഗ്രഹിക്കുന്ന ആ രൂപം നിനക്ക് ഇപ്പൊ കാണിച്ചു തരാന്ന് ആര് പറയാണ് ഇവിടെ? ഭഗവാൻ അർജുനനോട് പറയാണ്, നിനക്ക് ആഗ്രഹമുള്ള ആ രൂപം ഞാൻ നിനക്കിനി കാണിച്ചു തരാന്ന് പറയാണ്. അപ്പൊ അർജുനന് ഭഗവാൻ അങ്ങനെ ഏത് രൂപമാണ് കാണിച്ചു കൊടുക്കുന്നത്? തന്റെ ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തു എന്നാണ് സഞ്ജയൻ പറയുന്നത്. സഞ്ജയനാണ് അത് പറയുന്നത്. അത് പറഞ്ഞുകൊണ്ട്
അർജുനൻ കാണാൻ ആവശ്യപ്പെട്ടത് എന്താണ്? ചതുർഭുജ രൂപത്തില്, പിന്നെ ചതുർഭുജ രൂപത്തിൽ കാണിച്ചു കൊടുക്കണം. അർജുനന് പക്ഷെ ഏത് രൂപമാണ് കാണേണ്ടത്? ഭക്തന്മാർക്ക് എപ്പോഴും ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം കാണാനാണ് ആഗ്രഹം ഉണ്ടാവുക. അപ്പൊ അർജുനന് ഒരു കാര്യം കൂടി ഇതിൽ അർത്ഥത്തിൽ പ്രഭാതർ പറയുന്നുണ്ട്. ആദ്യത്തെ അധ്യായത്തിൽ പറയുന്നുണ്ടായിരുന്നു, ആരാധ്യനായിട്ടുള്ള മുത്തച്ഛനെയും ഗുരുവിനെയും ഒക്കെ കൊല്ലേണ്ടി വരുമെന്ന് ഓർത്ത് അർജുനന് ഭയങ്കര പ്രയാസമുണ്ടായിരുന്നു അല്ലെ. അപ്പൊ ഇവരെ കൊല്ലുന്ന കാര്യത്തിൽ അത് ഭഗവാൻ പറയുണ്ടായിരുന്നു, നീ അതിനെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ഒരു കാര്യം കൂടി പറയാണ്, ദുര്യോധനാദികൾ ഹിംസിക്കുന്ന കാര്യത്തിൽ ഭയക്കേണ്ടതില്ലെന്നും ദുര്യോധനാദികൾ സദസ്സിൽ വെച്ചിട്ട് പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്ത് ഭീഷ്മരും ദ്രോണരും ഒക്കെ നിശബ്ദരായിരുന്നു. അതുകൊണ്ട് അവര് ചെയ്യേണ്ട ഒരു കർത്തവ്യം നിറവേറ്റാതിരുന്നത് കൊണ്ടാണ് അവരൊക്കെ ആ ഗുരുജനങ്ങൾ വധ്യരാണെന്ന് കൃഷ്ണൻ പറഞ്ഞത്. അവരൊക്കെ വധിക്കേണ്ടി വരുന്നത് അവരുടെ തെറ്റ് ചെയ്തെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ നീതിക്ക് നിരത്താത്ത കർമ്മം ചെയ്തത് കൊണ്ടാണ് അവരൊക്കെ കൊല്ലപ്പെടേണ്ടി വന്നത് അവർക്കൊക്കെ എന്ന് അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. അപ്പൊ വിശ്വരൂപത്തിലൂടെ അർജുനന് ഇതെല്ലാം ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഭക്തന്മാര് പൊതുവെ എന്താണ്, എപ്പോഴും സമാധാന പ്രിയരായിരിക്കും. അവർക്ക് ഭഗവാന്റെ ഈ ഭീകര രൂപം കാണുമ്പോൾ അവർക്ക് താല്പര്യമില്ലെന്ന ഭക്തന്മാർക്ക് എപ്പോഴും എന്താണ്, സമാധാന പ്രിയരായിരിക്കും അവരല്ലേ. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാനോട് അർജുനൻ എന്ത് പറയുന്നത്, ഭഗവാന്റെ ഈ രൂപം മാറ്റാനായിട്ട് പറയുന്നത്. അപ്പൊ സഞ്ജയൻ എന്താ പറഞ്ഞ, സഞ്ജയൻ പറഞ്ഞു, ധൃതരാഷ്ട്രോട് പറയാണ്, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തു. ഇങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ട് അർജുനന് ഭഗവാൻ എന്ത് ചെയ്തു, ഭഗവാന്റെ ചതുർഭുജ രൂപം, ശംഖ് ചക്ര ഗദാ പത്മത്തോടു കൂടിയ ഭഗവാന്റെ ചതുർഭുജ രൂപം അർജുനനെ കാണിച്ചു കൊടുത്തു. ഭഗവാൻ ദേവകി നന്ദനായിട്ട് വന്ന സമയത്ത്, ദേവകിയുടെയും വസുദേവന്മാരുടെ പുത്രനായിട്ട് വരുമ്പോ ചതുർഭുജത്തിലാണ് ആദ്യം അവതരിക്കുന്നത്. അതിനുശേഷം മാതാപിതാക്കൾക്ക്, അതായത് ദേവകി പറയാണല്ലോ, ദേവകി പറയുന്നതനുസരിച്ചാണ് ഭഗവാൻ ഏത് രൂപത്തിലോട്ട് മാറുന്നത്, ശ്യാമസുന്ദര രൂപത്തിലേക്ക്, സാധാരണ ഒരു മനുഷ്യ ശിശുവിന്റെ രൂപത്തിലോട്ട് മാറുന്നത്. അല്ലാതെ ഭഗവാൻ ചതുർഭുജനായിട്ടാണ് ഭഗവാൻ അവതരിച്ചത്. ഭഗവാൻ ഓരോ അവതരിക്കുന്ന സമയത്തും ഭഗവാൻ ചതുർഭുജനായിട്ട് തന്നെയാണ് വന്നിരുന്നത്. മാതാപിതാക്കളുടെ അപേക്ഷ പ്രകാരം പിന്നീട് മനുഷ്യ രൂപത്തിലോട്ട് മാറാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഭഗവാന്റെ ഈ രൂപം ദർശിക്കാനായിട്ട് എങ്ങനെയാണ് പറഞ്ഞത്, ദേവന്മാർക്ക് പോലും സാധിക്കില്ല എന്ന് പറയുന്നത് ഭഗവാന്റെ ഈ രൂപത്തിൽ ദർശിക്കാനായിട്ട്. അപ്പൊ ഭഗവാൻ ഇപ്പൊ ചതുർഭുജ രൂപത്തിൽ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ സുന്ദരമായ ഈ ശരീരത്തെ കുറിച്ച് നമുക്ക് പറയുന്നുണ്ട്. ചതുർഭുജത്തില് എന്താ പറയണത്, ഇനി അർജുനൻ പറയാണ്, ചതുർഭുജ രൂപത്തിൽ ഇപ്പൊ ഭഗവാൻ അർജുനന് ദർശനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ദർശനം കൊടുത്തു. അതിനുശേഷം എങ്കിലും അർജുനന്റെ അപേക്ഷ അനുസരിച്ച് പിന്നെന്താണ്, ഭഗവാനെ ശ്യാമസുന്ദര രൂപത്തില് കാണാനായിട്ട് അർജുനൻ ആഗ്രഹിച്ചു. അപ്പൊ അതുകൊണ്ട് അതിനുശേഷം ശ്യാമസുന്ദര രൂപത്തിൽ ഭഗവാൻ കാണിച്ചു കൊടുക്കാണ്, അർജുനൻ കാട്ടിക്കൊടുക്കാണ് ചെയ്യുന്നത്. ഈ രൂപത്തില് ഭഗവാന്റെ ഈ ശ്യാമസുന്ദര രൂപം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിസുന്ദരമായിട്ടുള്ള രൂപമാണ്. ആ രൂപത്തിനെ പറയണെന്ന് വെച്ചാണ്, അത് കാണണമെങ്കിൽ, ആ രൂപം കാണണമെങ്കിൽ എങ്ങനെ വേണമെന്നാ പറയുന്നത്, ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രേമാഞ്ജനച്ചുരിത ഭക്തി വിലോചനേന എന്നല്ലേ. ആ പ്രേമം കൊണ്ട് അഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് മാത്രമേ ഭഗവാന്റെ ആ സുന്ദരമായിട്ടുള്ള ശ്രീകൃഷ്ണ രൂപം കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ എന്ന് പറയണം. പിന്നെ അത് മാത്രല്ല, സൗമ്യവപു എന്നാണ് പറയുന്നത്. അത്ര സുന്ദരമായിട്ടുള്ള ശരീരത്തിനാണ് നമ്മൾ സൗമ്യവപുസ് എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ആ ശാരീരിക സൗന്ദര്യത്തെ കുറിച്ച് ഭാഗവതത്തിൽ വർണ്ണിക്കുന്നുണ്ട്. അപ്പൊ അത് എന്താണ് പറയുന്നത്, ഭഗവാന്റെ ആ ഒരു രൂപത്തെ കുറിച്ചാണ് പറയുന്നത്. ആ ശ്യാമസുന്ദര രൂപം കാണാനായിട്ട് ഭക്തന്മാര് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അതാണ്. ഈ ഭഗവാന് അർജുനൻ ആ പേടി മാറാൻ വേണ്ടിയിട്ട്, അർജുനൻ ധൈര്യം വരുത്താനായിട്ട് ഇരു കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. ഭഗവാൻ അത് കാണിച്ചു കൊടുത്തു എന്ന് പറയാണ്. ഭക്ത്യാ ത്വനന്യയാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായി ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്, ഈ രൂപത്തിൽ എന്നെ കാണാനായിട്ട്, ഈ ഭഗവാന്റെ ഈ ശ്യാമസുന്ദര രൂപത്തില്, ഭഗവാന്റെ ഈ രൂപത്തിൽ എന്നെ കാണാനായിട്ട്
ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. അപ്പൊ ഭഗവാനിൽ ഏകാഗ്രമായിട്ടുള്ള ഒരു ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഇപ്പൊ കാണുന്ന ഈ രൂപത്തിൽ ഭഗവാനെ ദർശിക്കാനായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ ഭഗവാനിലേക്ക് പ്രവേശിക്കണമെങ്കിലും ഭഗവാന്റെ ശ്യാമസുന്ദര രൂപത്തിൽ, നമുക്കറിയാം ഭഗവാന്റെ ശ്യാമസുന്ദര രൂപത്തെ ധ്യാനിച്ചാലാണ് നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കുന്നത്? ഗോലോക വൃന്ദാവനത്തിലോട്ട് എത്താനായിട്ട് സാധിക്കുന്നത്. അതല്ലെങ്കിൽ ഭഗവാന്റെ ഏത് രൂപത്തെയാണോ നമ്മൾ ആരാധിക്കുന്നത് ആ ലോകത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. കുറേ വൈകുണ്ഠ ലോകങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞല്ലോ. വൈകുണ്ഠ ലോകങ്ങൾ ഭഗവാൻ എത്ര അവതാരങ്ങളുണ്ടോ എല്ലാ ദേവീദേവന്മാർക്കും ഓരോ ലോകങ്ങളുണ്ടെന്ന് പറഞ്ഞപ്പോ അവിടേക്കായിരിക്കും നമ്മൾ പോകണത്. ഇപ്പൊ ഭഗവാന്റെ തന്നെ നരസിംഹ ഭഗവാൻ ആരാധിച്ചു കഴിഞ്ഞാൽ നരസിംഹ ഭഗവാന്റെ ലോകത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്. ശ്രീരാമസ്വാമിനെ ആരാധിച്ചു കഴിഞ്ഞാൽ ശ്രീരാമചന്ദ്രന്റെ ലോകത്തിലോട്ടാണ് പോകുന്നത്. ബുദ്ധാവതാരിട്ട് വരില്ല, ശ്രീബുദ്ധനാണ് നമ്മൾ ആരാധിക്കുന്ന വെച്ചാൽ ബുദ്ധന്റെ ലോകത്തിലോട്ട് പോകാണ് ചെയ്യുന്നത്. ആരെയാണോ ഏത് ദേവനെ നമ്മൾ ഭഗവാന്റെ അവതാരത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത് അങ്ങോട്ടാണ് പോകുന്നത്. പക്ഷെ ഭഗവാന്റെ ഈ ശ്യാമസുന്ദര രൂപമായിട്ടുള്ള ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് എങ്ങോട്ട് പോകാൻ പറ്റുക? ഭഗവാന്റെ നിഗൂഢതയിലേക്ക്, അതായത് ഭഗവാന്റെ എന്താ പറയുക ഗോലോക വൃന്ദാവനത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഭഗവാന്റെ ആ രൂപം ദർശിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണെന്ന് പറയണ ഭക്തന്മാർക്ക് മാത്രമേ സാധിക്കുന്നുള്ളൂ. അത് ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ ഇപ്പൊ ഈ കാണുന്ന രൂപത്തില് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ എന്ന് പറയണത്. ഈ പറഞ്ഞ അനേകം ഈ സത്കർമ്മങ്ങൾ കൊണ്ടോ യജ്ഞാനുഷ്ഠാനങ്ങൾ കൊണ്ട് നേടാവുന്നതല്ല ഈ ദർശനം എന്ന് പറയും. അപ്പൊ എത്രയും സത്കർമ്മങ്ങൾ ചെയ്താലും യജ്ഞാനുഷ്ഠാനങ്ങളൊന്നും ചെയ്താലും ഈ ദർശനം എന്താണെന്ന് പറഞ്ഞ സുദർശനമിതം എന്ന് പറഞ്ഞ സുദൂർദർശമിതം രൂപം. ആ ശ്ലോകം പറയണത് എങ്ങനെയാണ്? ശ്രീ ഭഗവാനുവാച സുദൂർദർശമിതം രൂപം ദൃഷ്ടവാനാസി യന്മമ ദേവോ അപ്യസ്യ രൂപസ്യ നിത്യം ദർശന കാംക്ഷിണഃ. അതായത് ഈ രൂപം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ അപൂർവമായിട്ടുള്ളൊരു ദർശനാണ് കിട്ടുന്നത്. സുദൂർദർശം എന്നാ പറയുന്നത്. അത്രയും എന്താ പറയണത് പെട്ടെന്ന് നേടാവുന്ന ഒരു ദർശനമല്ല അത്. ഭഗവാന്റെ ഈ ദ്വിജനായിട്ടുള്ള ഭഗവാന്റെ രൂപത്തെ കുറിച്ച് പറയണത് ഗോപ്യമാണെന്നാണ് ഭഗവാൻ ഇതിൽ പറയണത്. തപസ്സോ വേദപഠനം കൊണ്ടോ തത്വചിന്തനം കൊണ്ടോ ഒന്നും പെട്ടെന്ന് കുറച്ച് അല്പം ഭക്തി സാധന ഉണ്ടെങ്കിലൊന്നും ഭഗവാന്റെ ഈ രൂപം ദർശിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഭക്തന്മാർക്ക് മാത്രം, അതും ഭഗവാനിൽ ഏകാഗ്രമായിട്ടുള്ള, ഭഗവാനിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് ഭഗവാനിൽ മാത്രം ഏകാഗ്രമായിട്ടുള്ള ഒരു ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാന്റെ ഈ ദിവ്യജ രൂപത്തിലുള്ള ഭഗവാന്റെ ഈ ശ്യാമസുന്ദര രൂപത്തെ ദർശിക്കാനായിട്ട് കാണാനായിട്ട് പറ്റുള്ളൂ. ഈ രൂപം കാണാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ പ്രയാസമുണ്ട്. അതായത് ദേവന്മാർക്ക് പോലും, ബ്രഹ്മാവും ശിവനും പോലുള്ള ദേവർമാർക്ക് പോലും എളുപ്പത്തില് ദർശിക്കാൻ സാധിക്കുന്നതല്ല ഭഗവാന്റെ ഈ എന്താ പറഞ്ഞ ഈ ദിവ്യജ രൂപം. ഈ ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം ദർശിക്കാനായിട്ട് ദേവന്മാർക്ക് പോലും എളുപ്പത്തിൽ സാധിക്കുന്നില്ല. അപ്പൊ ഈ ഭഗവാന്റെ ഈ ദർശനം ആഗ്രഹിച്ചുകൊണ്ടാണ് അവരെല്ലാവരും ഭഗവാൻ ദേവകി മാതാവ് ഗർഭിണിയായ സമയത്ത് എന്താ പറയണത് ഭഗവാന്റെ ഒരു അവതാര സമയമായപ്പോ ഇന്നലത്തെ നമ്മളെ സ്ലൈഡിൽ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. എല്ലാ ദേവന്മാരും എന്താ പറയണത് മുകളിൽ ഇങ്ങനെ വന്നിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. സ്വർഗത്തിൽ നിന്ന് ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു അല്ലെ. എല്ലാവരും ദേവന്മാര് നോക്കിയിട്ടിരിക്കുന്നു. കാരണം ഭഗവാന്റെ ആ രൂപം ദർശിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് അത്ഭുതത്തോടെ അവരെല്ലാവരും നോക്കി. ആ ദേവകി മാതാവ് ഭഗവാൻ അവതരിക്കേണ്ട സമയമായപ്പോ എല്ലാ ദേവന്മാരും നോക്കി നിൽക്കണമെന്നല്ല നമ്മളെ സ്ലൈഡിൽ ഒരു പിക്ചർ ഉണ്ടായിരുന്നു അതിന്റെ. അപ്പൊ അതിൽ കാണിക്കുന്നുണ്ടായിരുന്നു. അതെന്താണ്? കാരണം ദേവന്മാർക്ക് പോലും എല്ലാവർക്കും പെട്ടെന്ന് കിട്ടുന്ന ഒരു ദർശനമല്ല ഭഗവാന്റെ ഏത് രൂപത്തില്, ഭഗവാന്റെ ഈ പറഞ്ഞ ദിവ്യജ രൂപത്തിലുള്ളത്. ശ്യാമസുന്ദര രൂപത്തിലുള്ള ദർശനം പെട്ടെന്ന് ഭഗവാന്റെ ആ ദർശനം ആഗ്രഹിക്കുന്നവർക്കാർക്കും കിട്ടുന്നതല്ല എന്ന് പറയണം. അതുകൊണ്ടാണ് അങ്ങനെ അത്രയും എന്താ പറയാ ഭക്തന്മാർക്ക്, ഭഗവാന്റെ ആ ഭക്തി ഉള്ളവർക്ക്, ഏകാഗ്രമായിട്ട് ഭഗവാനെ മാത്രം ധ്യാനിക്കുന്നവർക്ക് മാത്രമാണ് ഭഗവാന്റെ ഏത് രൂപത്തിൽ ദർശനം കിട്ടുന്നത്? ഈ ശ്യാമസുന്ദര രൂപത്തിലുള്ള ദർശനം കിട്ടുന്നത്. ഇതൊരു
കൃഷ്ണന്റെ കഥയാണ് ലാസ്റ്റ് പറയാ. വിശ്വരൂപം മറച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായ നാരായണ രൂപവും ഒടുവിൽ ദിവ്യജനായ സ്വരൂപവും കൈക്കൊള്ളുന്നുണ്ട്. അപ്പൊ വിശ്വരൂപം മാറിയിട്ട് എന്ത് ചെയ്തു? ഭഗവാൻ ചതുർഭുജനായി മാറി. ചതുർഭുജനായിട്ടുള്ള നാരായണ രൂപത്തിൽ വന്നു, ഒടുവിൽ ദിവ്യജനായിട്ടുള്ള സ്വന്തം രൂപത്തിലും വന്നു. അപ്പൊ ഭഗവാന്റെ രൂപം ഒറിജിനൽ ഏതാണെന്ന് പറയണത്? ദിവ്യജനായ സ്വരൂപത്തിൽ വന്നു എന്നാ പറഞ്ഞ. അപ്പൊ ദിവ്യജനായിട്ടുള്ള രണ്ട് കൈകളോട് കൂടിയ സ്വരൂപം, അപ്പൊ ശ്യാമസുന്ദര രൂപമാണ് ഭഗവാന്റെ യഥാർത്ഥ രൂപം. ചതുർഭുജനായിട്ടുള്ളത് ഭഗവാന്റെ നാരായണ രൂപമാണ്. വിശ്വരൂപം വന്നു, പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായിട്ടുള്ള നാരായണ രൂപത്തിൽ വന്നു, ഒടുവിൽ ദിവ്യജനായിട്ട് ശ്യാമസുന്ദര രൂപത്തിലുള്ള സ്വരൂപത്തിലും വന്നു എന്ന് പറയാണ്. അപ്പൊ വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും മറ്റും ആദിമമായ ദിവ്യജ കൃഷ്ണനിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ ഈ നമ്മളെ ഈ വൈദികമായിട്ടുള്ള ഈ ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്ന ചതുർഭുജ രൂപങ്ങള് അല്ലാതെ എങ്ങനെയാണ്? ആദിമമായിട്ടുള്ള ദിവ്യജ കൃഷ്ണനിൽ നിന്ന്. അപ്പൊ ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ് ഈ പറഞ്ഞ ഈ ചതുർഭുജ രൂപങ്ങളായിട്ടുള്ള ഭഗവാൻ അവതരിച്ചിട്ടുള്ളതെന്ന് നമുക്ക് ഈ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ എന്താണ്? ഭഗവാൻ ചതുർഭുജ രൂപത്തിൽ അവതരിച്ചിട്ടുള്ള ഭഗവാൻ നാരായണൻ എങ്ങനെയാണ് അവതരിച്ചെന്ന് പറയുന്നത്? ആദിമനായിട്ടുള്ള ദിവ്യജ കൃഷ്ണനിൽ നിന്നാണ് അവതരിച്ചിരിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് വന്നിരിക്കുന്നത് ആരാണ്? ഭഗവാൻ കൃഷ്ണൻ വന്നു. കൃഷ്ണനിൽ നിന്നാണ് ആര് വരുന്നത്? നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൃഷ്ണനിൽ നിന്നാണ് ഫസ്റ്റ് ബലരാമൻ വരുന്നത്. ബലരാമനിൽ നിന്ന് 4 ഭഗവാന്റെ എന്താണ് പറയാ വിസ്തരണങ്ങൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അതൊക്കെ ഒന്ന് വാസുദേവനായിട്ടും സംഘർഷണനായിട്ടും അനിരുദ്ധനായിട്ടും പ്രദ്യുമ്നായിട്ടും വരാണ് ചെയ്യുന്നത്. അപ്പൊ ഫസ്റ്റ് നമ്മൾ പറഞ്ഞു കൃഷ്ണൻ വന്നു, കൃഷ്ണനിൽ നിന്ന് ബലരാമൻ വന്നു, ബലരാമനിൽ നിന്ന് 4 വിസ്തരണങ്ങൾ, ഭഗവാന്റെ 4 വിസ്തരണങ്ങൾ വരാണ്. ഒന്ന് ആരാണ്? വാസുദേവൻ വരാണ്, പിന്നെ സംഘർഷണം വരാണ്, അനിരുദ്ധൻ വരാണ്, പ്രദ്യുമ്നൻ വരാണ്. വീണ്ടും ഈ സംഘർഷണിൽ നിന്ന് ആര് വരുന്നുണ്ട്? നാരായണൻ വരുന്നുണ്ട്. ആ നാരായണനിൽ നിന്ന് വീണ്ടും 4 വിസ്തരണങ്ങൾ ഉണ്ടാവാണ്. ഈ സെയിം തന്നെ വാസുദേവനും സംഘർഷണനും അനിരുദ്ധനും പ്രദ്യുമ്നനും. ഈ സംഘർഷണൻ അതായത് നാരായണനിൽ നിന്നാണ് പിന്നെ എന്തുണ്ടാവുന്നത്? നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്ന ആ വിഷ്ണു രൂപങ്ങൾ ഉണ്ടാവുന്നത്. അതായത് കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു ഉണ്ടാവുന്നത്. പിന്നെ നമ്മൾ പറയുന്നുണ്ട് നാരായണിൽ നിന്നാണ് എല്ലാതും ഉത്ഭവിച്ചത്. നമ്മൾ ഇന്നലെ ശ്ലോകത്തിൽ പറയുന്നുണ്ടായിരുന്നില്ലേ? നാരായണിൽ നിന്നാണ് 8 വസ്തുക്കൾ വന്നത്, 11 രുദ്രന്മാര് വന്നതൊക്കെ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇതൊക്കെ നാരായണിൽ നിന്ന് വരുന്ന ഈ നാരായണൻ എന്ന് പറയുന്നത് ആരാണ്? അപ്പോ ഈ ശ്രീകൃഷ്ണൻ വന്നു, കൃഷ്ണനിൽ നിന്ന് ബലരാമൻ വന്നു, ബലരാമിൽ നിന്ന് പിന്നെ നാരായണൻ വരുന്നത്, സംഘർഷനിൽ നിന്ന് നാരായണൻ വരാണ്. അപ്പൊ ഇതൊക്കെ ഭഗവാന്റെ തന്നെ അവതാരങ്ങളാണ്. ഇതിൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാവുന്നതാണ്, ഭഗവാൻ ശ്രീകൃഷ്ണൻ അവിടെ തന്നെ നിൽക്കാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞു വൃന്ദാവനം വിട്ടിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ എങ്ങോട്ടും പോകുന്നില്ല. ആ ശ്രീകൃഷ്ണന്റെ അടുത്ത വിസ്തരണമായിട്ടുള്ള ബലരാമനിൽ നിന്ന് തുടങ്ങുന്നതാണ് എന്ത് ചെയ്യുന്നത്? ബാക്കി ഈ പറഞ്ഞ നമ്മൾ എവിടെയും ദർശിക്കുന്നതും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും മുഴുവനും ആരാണ്? ഭഗവാന്റെ വിസ്തരണങ്ങള് അവതാരങ്ങളും മാത്രമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ എവിടെയാണ്? ഗോലോക വൃന്ദാവനത്തിൽ പെർമനന്റ് ആയിട്ട് അവിടെ തന്നെ നിൽക്കാണ്. ബാക്കി ഉള്ളവരാണ് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ചതുർഭുജ രൂപത്തില് വന്നിട്ടുള്ളത് ആദിമമായ ദിവ്യജ കൃഷ്ണ രൂപത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് ഇപ്പൊ നമുക്ക് ഇതിന്ന് മനസ്സിലാക്കാന്ന് പറഞ്ഞു. അപ്പൊ ദിവ്യജ രൂപത്തിലുള്ള ഈ ഭഗവാൻ, ശ്യാമസുന്ദര രൂപത്തിലുള്ള ഭഗവാൻ എവിടെയാണ്? ഗോലോക വൃന്ദാവനത്തിൽ മാത്രമാണ്. ഭഗവാൻ വൃന്ദാവനം വിട്ട് എങ്ങോട്ടും പോയിട്ടില്ല എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ വൃന്ദാവനത്തിലാണ്. ഭഗവാനിൽ നിന്ന് ചതുർഭുജ രൂപത്തിലുള്ള ഈ ഭഗവാന്റെ വിസ്തരണങ്ങൾ വന്നു, നാരായണനൊക്കെ വന്നു. ഇതൊക്കെ ഇവരാണ് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാണ്. അപ്പൊ വേദസാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ള ഈ ചതുർഭുജ രൂപത്തിലും പിന്നെ ദിവ്യജ രൂപത്തിലുള്ള കൃഷ്ണൻ ഉത്ഭവിച്ചത് എങ്ങനെയാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാന്ന് പറഞ്ഞത് ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണത്. പിന്നെ മത്കർമാകൃന്മത്പരമോ മത്ഭക്ത സംഘവർച്ചിതാഃ നിർവൈര സർവഭൂതേഷു മാമേതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ജീവിതത്തിന്റെ പരമ ലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് ുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. ഇനി എന്താ പറയണത്? അർജുനനോട് പറയാണ് ഭഗവാൻ, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം
എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമ ലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും എന്ന് പറയണം. അപ്പൊ ശുദ്ധ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക, കാമ്യകർമ്മങ്ങളുടെയും മുഖാപോഹങ്ങളുടെയും മാലിന്യം കൂടാതെ ഭഗവാന് വേണ്ടി മാത്രം കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക, ജീവിതത്തിന്റെ പരമ ലക്ഷ്യമായിട്ട് കരുതുക, എല്ലാ സർവഭൂതങ്ങളെയും എല്ലാവരും ഭഗവാന്റെ അംശമാണെന്ന് കരുതിക്കൊണ്ട് എല്ലാവരും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ എന്താണ്, ഭഗവാന് നിശ്ചയമായും പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്ന് പറയാണ് ഇവിടെ. അപ്പൊ ഭഗവാൻ ആരാണോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ഭഗവാന്റെ അംശമാണ് എല്ലാവരും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്ത് ചെയ്യണം, എല്ലാവരോടും സുഹൃത്ത് രൂപേണ പെരുമാറുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഭഗവാനെ നമുക്ക് പല രീതിയിലും പല രൂപത്തിലും മനസ്സിലാക്കാം. പക്ഷെ ആധികാരികമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടത് ഭഗവാൻ ആരാണ്, സർവഭൂതങ്ങളുടെയും പ്രപഞ്ചത്തിന്റെ നാഥനാണ്, എല്ലാതും ഭഗവാനിൽ നിന്ന് തന്നെയാണ് വരുന്നതെന്ന് ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. അപ്പോ ഭഗവാനെ നമുക്ക് പ്രാപിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, എല്ലാവരോടും സുഹൃത്ത് രൂപേണ പെരുമാറുക, പിന്നെ എല്ലാ കർമ്മങ്ങളും ഭഗവാനായിട്ട് അർപ്പിച്ചുകൊണ്ടിരിക്കുക, പിന്നെ ശുദ്ധ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. നമുക്ക് ഇതേപോലെ തന്നെ ശാരീരികമായിട്ടുള്ള തപസ്സുകൾ നമ്മൾ പറഞ്ഞു, ഏകാദശി പോലുള്ള വ്രതങ്ങള്, ഭഗവാന്റെ അവതാര ദിനങ്ങള്, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഇതൊക്കെ നമ്മൾ ആചരിക്കുക. പിന്നെ അതുപോലെ തന്നെ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്ന ഭക്തജനങ്ങള് അവരുടെ കൂടെ കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക, സത്സംഗങ്ങളിൽ പോകാം, സത്സംഗങ്ങൾ സംഘടിപ്പിക്കുക. നമുക്ക് എല്ലാ കാര്യങ്ങളും ഒരു കൃഷ്ണാവബോധത്തിൽ നിന്നുകൊണ്ട് എന്തൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും, നമുക്ക് എങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ സാധിക്കും, അതിലൊക്കെ കൂടെ പ്രവർത്തിച്ച് ഭഗവാൻ അറിയാൻ ശ്രമിക്കുക, മറ്റുള്ളവരെ അറിയിക്കാൻ ശ്രമിക്കുക. നമ്മൾ അറിഞ്ഞാൽ മാത്രം പോരാ, നമുക്ക് മനസ്സിലായ ഒരു സത്യം നമ്മൾ എന്ത് ചെയ്യണം, മറ്റുള്ളവരെയും കൂടി അറിയിക്കാനായിട്ട് ശ്രമിക്കണം ഭഗവാനെ കുറിച്ച്. അതും ഏറ്റവും വലിയൊരു സർവീസാണ്, ഭക്തിയുടെ സേവനാണ് പറയുന്നത്. കാരണം നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് മനസ്സിലായി ഭഗവാൻ ആരാണെന്ന്, നമ്മളപ്പോ നാമം ജപിക്കാൻ തുടങ്ങും, ഭഗവാനെ ആരാധിക്കാൻ തുടങ്ങും. പക്ഷെ നമ്മൾ മാത്രം അറിഞ്ഞാൽ പോരാ, നമ്മൾ എന്താ പറയണത്, മറ്റുള്ളവർക്കും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുമെന്ന് പറയുമ്പോൾ എന്താണ്, നമ്മുടെ സുഹൃത്തുക്കൾ എപ്പോഴും എന്താണ്, അവരും നന്നായിട്ട് നല്ല രീതിയിൽ ഇരിക്കണം. നല്ല രീതിയിൽ ഇരിക്കണമെങ്കിൽ എങ്ങനെയാണ് വേണ്ടത്, അവര് പരിപൂർണതയിലെത്തണമെങ്കിൽ അവർക്കും അവരുടെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കണം. അവർ അജ്ഞാനം കൊണ്ടാണ് അവർ ആ ഭാഗത്തേക്ക് പോകാത്തതിൽ. അപ്പൊ അവരുടെ ഉള്ളിലായ അജ്ഞാനം മാറ്റി കൊടുക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മളും എന്ത് ചെയ്യണം, അതേപോലെ തന്നെ ആ കൃഷ്ണാവബോധത്തെ കുറിച്ച് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അവരെയും നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ഇതൊക്കെ ചെയ്ത് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരായിട്ട് മാറി ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ നിശ്ചയമായും പ്രാപിക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ ഇതിൽ പറയാണ്. അപ്പൊ ഗുരുവിലും കൃഷ്ണനിലും അചഞ്ചലമായ വിശ്വാസമുള്ളവനും പിന്നെ ഗുരുവിനാൽ നയിക്കപ്പെടുന്ന അങ്ങനെയുള്ളവർക്കും എന്താണ്, ഭഗവാന്റെ ഒരു ദർശനം ഉണ്ടാകുന്നുള്ളതിന് യാതൊരു സംശയമുണ്ട്. അപ്പൊ ഗുരുവിൽ വിശ്വസിക്കുക, ഭഗവാനിൽ വിശ്വസിക്കുക, ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ഭഗവത് സേവനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഉറപ്പാണ് എന്താണ്, ഭഗവാന്റെ ദർശനം ഉണ്ടാകും എന്നുള്ളത് നിശ്ചയമാണെന്ന് പറയാണ്. ഇനി ഇതിലൊരു കഥ വിട്ടുണ്ടായിരുന്നു അല്ലെ, സമയമുണ്ടല്ലോ. ഇത് ഉടുപ്പി കൃഷ്ണന്റെ കഥയാണ്. ഉടുപ്പിയിലെ കൃഷ്ണൻ ഉണ്ടല്ലോ, ആ ഉടുപ്പിയിലുള്ള കൃഷ്ണന്റെ ഒരു കഥയാണ് ഇവിടെ പറയുന്നത്. അതായത് ഭക്തന്മാരോട് ഭഗവാനുള്ള ഒരു കാരുണ്യത്തിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പൊ ഈ ഉടുപ്പിലെ കൃഷ്ണൻ എന്ന് പറയുന്നതാണ്, ആ കൃഷ്ണന്റെ അവിടുത്തെ ഒരു ഭക്തനെ കുറിച്ചാണ് പറയുന്നത്. ഇദ്ദേഹം കനകദാസ് എന്നാണ് ആ ഭക്തന്റെ പേര്. ഉടുപ്പിലെ കൃഷ്ണൻ, ആ കൃഷ്ണന്റെ ഒരു ഭയങ്കര ഒരു ഭക്തനായിരുന്ന ആര്, ഈ കനകദാസ്. അദ്ദേഹം അമ്പലത്തിലകത്തേക്ക് അദ്ദേഹത്തിന് പ്രവേശനം ഉണ്ടായിരുന്നില്ല. അന്നത്തെ കാലത്ത് എങ്ങനെ ബ്രാഹ്മണർക്ക് മാത്രമാണ് അകത്തേക്ക് പ്രവേശിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഭഗവാൻ പരിശുദ്ധനാണ്. അതുകൊണ്ട് പരിശുദ്ധരായവർക്ക് മാത്രം എന്താണ് അമ്പലത്തില് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളതായിരുന്നു അന്നത്തെ ഒരു നിയമം ഉണ്ടായിരുന്നത്. അപ്പൊ കനകദാസ് ശുദ്ധ ഭക്തനായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് അമ്പലത്തിന്റെ ഉള്ളിലോട്ട് പ്രവേശിച്ച് ഭഗവാനെ ദർശിക്കാനുള്ള ഒരു അവസരം കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം എന്നും എന്താ ചെയ്തുകൊണ്ടിരുന്നത്, അമ്പലത്തിൽ പ്രവേശിക്കാൻ സാധിക്കില്ല, അപ്പൊ അവിടെ പുറത്തു നിന്ന് ഭഗവാന് സങ്കീർത്തനം അർപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അമ്പലത്തിൽ പ്രവേശിക്കാൻ സാധിക്കാത്തവർക്ക്, അവിടെ അങ്ങനെയാണ്, അമ്പലത്തിൽ ആർക്ക് മാത്രമേ പ്രവേശിക്കാൻ സാധിക്കുന്നുള്ളൂ, ബ്രാഹ്മണന്മാർക്ക് മാത്രമേ
പരിശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ അമ്പലത്തിന്റെ ഉള്ളിലോട്ട് പ്രവേശിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്പലത്തില് പ്രവേശിക്കാൻ സാധിക്കാത്തവർക്ക് അവിടെ അമ്പലത്തിന്റെ ഒരു ചെറിയൊരു ജനലുണ്ട്. ആ ജനലിൽ കൂടെ ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. കാരണം അമ്പലത്തിൽ കുറച്ചു പേർക്കല്ലേ കയറാൻ സാധിക്കില്ല. അപ്പൊ അല്ലാത്തവർക്ക് അവിടെ ഒരു ജനലുണ്ട്. ആ ജനലിൽ കൂടെ ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. പക്ഷെ ആ ജനലിൽ കൂടെ ദർശിക്കുമ്പോൾ ഭഗവാന്റെ ബാക്ക് സൈഡ് ആണ് കാണുന്നത്. അപ്പൊ ഭഗവാന്റെ വിഗ്രഹത്തിന്റെ ബാക്കിലാണ് എന്തുള്ളത്? ആ ജനലുള്ളത്. അപ്പൊ ആ ജനലിൽ കൂടെ നമുക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. പക്ഷെ ബാക്ക് ഭാഗം, ഭഗവാന്റെ ബാക്ക് സൈഡ് ആണ് എപ്പോഴും കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഇപ്പൊ ഈ കനകദാസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞു, കീർത്തനം, ഭഗവാനെ സങ്കീർത്തനം ചെയ്തുകൊണ്ട് ഭഗവാനെ കീർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ആര്? കനകദാസ്. അദ്ദേഹത്തിന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഭഗവാന്റെ ആ രൂപം ഒന്ന് കാണാനായിട്ട്. കാരണം എപ്പോഴും ഭഗവാനെ കുറിച്ച് ഇങ്ങനെ നിർത്താതെ വാ തോരാതെ ആലപിച്ചുകൊണ്ടിരിക്കും, ഭഗവാനെ വർണ്ണിച്ചുകൊണ്ടിരിക്കും, കീർത്തിച്ചുകൊണ്ടിരിക്കും. പക്ഷെ എന്താണ്, ഒരിക്കൽ പോലും ഭഗവാന്റെ ആ തിരുമുഖം കണ്ടിട്ടില്ല. അപ്പൊ ആ ഒരു ആഗ്രഹം, ആ കനകദാസിന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഭഗവാന്റെ ആ ഒരു തിരുമുഖം നേരിട്ട് കാണുന്നത്. പക്ഷെ അതിനുള്ളൊരു അവസരം ഇല്ല. കാരണം അറിയാം, ഭക്തന്മാർക്ക് മാത്രം, അത് പരിശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ അതിന്റെ ഉള്ളിലോട്ട്, അമ്പലത്തിന്റെ ഉള്ളിലോട്ട് പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ ഒരു ദിവസം അദ്ദേഹം അവിടെ നിന്നിട്ട്, ഈ കനകദാസ് പുറത്തു നിന്ന് ആ ജനലിന്റെ അവിടെ നിന്നിട്ട് എന്താണ്, ഭഗവാനെ വർണ്ണിച്ചിങ്ങനെ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന് വിഷമിച്ചിട്ട്, കാരണം ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നില്ലല്ലോ, മുഖം ദർശിക്കണം എന്ന് ആഗ്രഹമുണ്ട് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഭഗവാൻ ഇങ്ങനെ ആലപിച്ചുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് എന്താ സംഭവിക്കുന്നത്? ആ വിഗ്രഹം, ബാക്ക് സൈഡ് നിൽക്കുന്ന വിഗ്രഹം പെട്ടെന്ന് എന്താ ചെയ്യണേ? ഇങ്ങോട്ട് തിരിഞ്ഞ് ആ കനകദാസിന് ദർശനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ഭഗവാൻ, ഭക്തൻ അവിടെ ആഗ്രഹം ആ ഉള്ളിലോ, കാരണം നമുക്കറിയാം എല്ലാവരുടെ ഉള്ളിലും പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ഭഗവാൻ നമ്മുടെ എല്ലാം ആഗ്രഹം ഭഗവാൻ അറിയുന്നുണ്ട് അല്ലെ? അപ്പൊ ഭഗവാൻ എന്താ ചെയ്യണം? ആ ഭക്തന്റെ ആഗ്രഹം, ഭക്തന്റെ അപേക്ഷയില് ആ ഭക്തന്റെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് അത്രയും കരുണാമയനായിട്ട് ഭഗവാൻ എന്ത് ചെയ്യാണ്? ആ പെട്ടെന്ന് ഒരു തിരിഞ്ഞിട്ട് ആ ദർശനം അങ്ങോട്ട് ആക്കിയിട്ട് ആ ജനലിന്റെ അവിടേക്ക് മുഖം തിരിച്ചുകൊണ്ട് ആ ഭക്തന് ദർശനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത്രയും കാരുണ്യവാനാണ് ഭഗവാൻ. ആ ഭക്തന്റെ ആ ഒരു ആഗ്രഹം മനസ്സിലാക്കി, തിരുമുഖം ദർശിക്കാനുള്ള ഒരു ആഗ്രഹം മനസ്സിലാക്കിയിട്ട് തിരുമുഖം ദർശനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭക്തന്റെ അപേക്ഷയിൽ അത്രയും കാരുണ്യമായിട്ടുകൊണ്ടാണ് കനകദാസിന് ആ ഭഗവാൻ അവിടെ ദർശനം കൊടുക്കുന്നത്. അത്രയും കാരുണ്യവാനാണ് ഭഗവാൻ എന്ന് നമുക്ക് പറഞ്ഞതാണ്. അപ്പൊ ഭക്തന്മാര് അത്രയും ഇതില് മുഴുകി ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാല്, പ്രാർത്ഥിച്ചു കഴിഞ്ഞാല് നമ്മളുടെ എല്ലാ ആഗ്രഹങ്ങളും ആര് നടത്തിത്തരാണ്? ഭഗവാൻ നടത്തിത്തരുന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതാണ് ഈ കനകദാസിന്റെ കഥ ഇവിടെ പറഞ്ഞത്. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.